ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം അജ്ഞാനതിമിരാന്തസ്യ ജ്ഞാനാഞ്ജനാശലാകയ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീഗുരവേ നമഃ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനിധി നാമിനേ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശധാരിണേ. ജയ ശ്രീ കൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗര ഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ശ്രീ ശ്രീ രാധാ ഗോവിന്ദ് ടെമ്പിൾ ഇസ്കോൺ മാംഗ്ലൂരിന്റെ ഭഗവത്ഗീത ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അധ്യായം 6 ശ്ലോകം 16 തൊട്ട് നോക്കാം. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. നാത്യസ്നതസ്തു യോഗോസ്തി ന ചൈകാന്ത മനസ്നതഃ ന ചാതി സ്വപ്നശീലസ്യ ജാഗ്രതോ നൈവ ചാർജുന. അർജുന, വളരെ കുറച്ചു മാത്രം ഭക്ഷിക്കുന്നവർക്കും ഏറെ ഭക്ഷിക്കുന്നവർക്കും ഉറക്കമില്ലാത്തവർക്കും വേണ്ടതിലേറെ ഉറങ്ങുന്നവർക്കും യോഗിയാവാൻ കഴിയില്ല. ഇനി ഭഗവാൻ എന്താ പറയണത്? കുറെ ഉറങ്ങുന്നവർക്കും കുറച്ചുറങ്ങുന്നവർക്കും, കുറെ ഭക്ഷിക്കുന്നവർക്കും കുറച്ച് ഭക്ഷിക്കുന്നവർക്കും എന്ത് ചെയ്യാൻ കഴിയില്ല? യോഗിയാവാൻ കഴിയില്ല. അപ്പൊ ഇത്രയും നേരം മനസ്സിനെ നിയന്ത്രിക്കുന്നതിനെ കുറിച്ചാ പറഞ്ഞത് അല്ലെ, ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കുന്നതിനെ കുറിച്ചൊക്കെ പറഞ്ഞു. ഇനി പറയണ അത് മാത്രം നിയന്ത്രിച്ചാ പോരാ, എന്തുകൂടി നിയന്ത്രിക്കണം? ഭക്ഷണവും ഉറക്കം കൂടി നിയന്ത്രിക്കണം എന്നാണ് ഭഗവാൻ പറയണത്. അപ്പൊ കുറെ ഭക്ഷിക്കുന്നവർക്കും കുറച്ച് ഭക്ഷിക്കുന്നവർക്കും കുറെ ഉറങ്ങുന്നവർക്കും കുറച്ചുറങ്ങുന്നവർക്കും എന്ത് ചെയ്യാൻ സാധിക്കില്ല? യോഗിയാവാനായിട്ട് സാധിക്കില്ല. ധാന്യങ്ങളും പച്ചക്കറികളും പഴങ്ങളും പാലും ധാരാളം കിട്ടാനുള്ളപ്പോൾ മനുഷ്യന് ജന്തുക്കളെ ഭക്ഷിക്കേണ്ട ആവശ്യമേ ഇല്ല. തമോ ഗുണത്തിലുള്ളവരുടെ ഭക്ഷണമാണ് മാംസം. കൃഷ്ണന് നിവേദിക്കാതെ തനിക്ക് വേണ്ടി ആഹാരം ഉണ്ടാക്കുകയും ഇന്ദ്രിയ സുഖത്തിനായി ഭക്ഷിക്കുകയും ചെയ്യുന്നവൻ പാപമാണ് ഭക്ഷിക്കുന്നത്. കൃഷ്ണന് നിവേദിച്ചതിന്റെ ഉച്ഛിഷ്ടം മാത്രം ഭക്ഷിക്കുന്നതാണ് ഉത്തമം. സ്വന്തമായി സൃഷ്ടിച്ച ഉപാസ ചടങ്ങുകളും യോഗാഭ്യാസവും അനുഷ്ഠിക്കുകയും ചെയ്തതുകൊണ്ട് ഒരാൾക്ക് യോഗ പരിപൂർണത നേടാനാവില്ല. 24 മണിക്കൂറിൽ 6 മണിക്കൂറിലധികം ഉറങ്ങുന്ന ആൾ തീർച്ചയായും തമോ ഗുണ സ്വാധീനതയിലാണ്. എന്താ പറഞ്ഞത്? ഇപ്പൊ നമ്മളോട് ഭഗവാൻ പറഞ്ഞിട്ടുണ്ട്, പഴം, പച്ചക്കറി, ധാന്യങ്ങള്, പാല് ഇതൊക്കെ കിട്ടുമ്പോ ധാരാളം കിട്ടാനുള്ളപ്പോ മറ്റുള്ളത് ഭക്ഷിക്കേണ്ട ആവശ്യമില്ല എന്നാണ് പറയുന്നത്. തമോ ഗുണത്തിലുള്ളവരുടെ ഭക്ഷണമാണ് എന്ത്? മാംസം. കൃഷ്ണന് നിവേദിക്കാതെ തനിക്ക് വേണ്ടി ആഹാരം ഉണ്ടാക്കുകയും ഇന്ദ്രിയ സുഖത്തിനായിട്ട് അത് ഭക്ഷിക്കുകയും ചെയ്യുമ്പോൾ എന്താണ് ചെയ്യുന്നത്? പാപത്തെയാണ് നമ്മൾ ഭുജിക്കുന്നത്. ഭഗവാന് നിവേദിച്ച് ഭഗവാന്റെ ഉച്ഛിഷ്ടം അല്ലെങ്കിൽ ആ കാരുണ്യമാണ് നമ്മൾ എന്ത് ചെയ്യേണ്ടത്? നമ്മൾ സ്വീകരിക്കേണ്ടത്. സ്വന്തമായിട്ട് സൃഷ്ടിച്ച ഉപാസ ചടങ്ങുകളും യോഗാഭ്യാസവും ഒക്കെ അനുഷ്ഠിച്ച് ചെയ്യുന്നവർക്ക് എന്ത് ചെയ്യാൻ സാധിക്കില്ല? യോഗത്തിന്റെ പരിപൂർണത നേടാനായിട്ട് സാധിക്കുന്നുണ്ടാവില്ല. പിന്നെ ഉറക്കത്തിന്റെ കാര്യത്തിൽ എന്താ പറയുക? ഓഫ് ചെയ്തതാ, നെറ്റ് പ്രോബ്ലം ആയിട്ട് സൗണ്ട്. 24 മണിക്കൂറിൽ 6 മണിക്കൂറിലധികം ഉറങ്ങുന്ന ആൾ എന്താണ്? തീർച്ചയായും തമോ ഗുണത്തിന്റെ സ്വാധീനത്തിലാണ് ഉള്ളതെന്ന് പറയാം. യുക്താഹാര വിഹാരസ്യ യുക്തചേഷ്ടസ്യ കർമ്മസു യുക്ത സ്വപ്നാവബോധസ്യ യോഗോ ഭവതി ദുഃഖഃ. ആഹാരം, നിദ്ര, വിഹാരം, പ്രവൃത്തി എന്നിവയിൽ നിയന്ത്രണം പാലിക്കുന്നവന് യോഗ പരിശീലനം കൊണ്ട് സർവ്വ ദുഃഖങ്ങളും അകറ്റാൻ സാധിക്കും. അപ്പൊ ആഹാരം, നിദ്ര, വിഹാരം, പ്രവൃത്തി ഈ കാര്യങ്ങളില് എന്ത് ചെയ്യാൻ? നിയന്ത്രണം പാലിക്കുന്നവന് എന്ത് ചെയ്യാൻ പറ്റും? യോഗ പരിശീലനത്തിലൂടെ സർവ്വ ദുഃഖങ്ങളെയും അകറ്റാനായിട്ട് സാധിക്കും. നമ്മൾ പറഞ്ഞു ഗോസ്വാമിമാരൊക്കെ അവരൊക്കെ ഇന്ദ്രിയങ്ങൾ നിയന്ത്രിച്ച വ്യക്തികളാണ്. അതേപോലെ തന്നെ ഈ കാര്യങ്ങൾ ആഹാരം, നിദ്ര, വിഹാരം, പ്രവൃത്തികളൊക്കെ നിയന്ത്രിച്ചു കഴിഞ്ഞാല് എന്ത് ചെയ്യാൻ സാധിക്കും? യോഗ പരിശീലനത്തിലൂടെ സർവ്വ ദുഃഖങ്ങളെയും അകറ്റാനായിട്ട് സാധിക്കും. ഹരേ കൃഷ്ണ. ഒരു മിനിറ്റ്.
ഹരേ കൃഷ്ണ. ആഹാരം, നിദ്ര, വിഹാരം, പ്രവൃത്തി എന്നിവയിൽ നിയന്ത്രണം പാലിക്കുന്നവന് യോഗ പരിശീലനം കൊണ്ട് സർവ്വ ദുഃഖങ്ങളെയും അകറ്റാനായിട്ട് സാധിക്കും. ഭക്ഷണത്തെ സംബന്ധിച്ചിടത്തോളം കൃഷ്ണപ്രസാദം മാത്രം ഭക്ഷിക്കുന്ന പതിവ് കൊണ്ട് നിയന്ത്രണം സാധ്യമാകൂ. ഭഗവത്ഗീതയിൽ പറഞ്ഞിട്ടുള്ളത് പോലെ പച്ചക്കറികൾ, പുഷ്പങ്ങൾ, ഫലങ്ങൾ, ധാന്യങ്ങൾ, പാൽ മുതലായവ ഭഗവാന് സമർപ്പിക്കാവുന്നതാണ്. കൃഷ്ണ പ്രേരിതങ്ങളായ പ്രവൃത്തികൾ നിറവേറ്റുന്നതിൽ എപ്പോഴും ജാഗരൂകനായ ഒരാൾ അനാവശ്യമായി ഉറങ്ങുന്നത് വലിയൊരു സമയനഷ്ടമായിട്ടാണ് കരുതുന്നത്. ശ്രീല രൂപഗോസ്വാമി അദ്ദേഹം ദിവസത്തില് 2 മണിക്കൂറിലധികം ഉറങ്ങാറുണ്ടായിരുന്നില്ല. അത് കൂടി ഒഴിവാക്കി കൃഷ്ണനെ സേവിക്കുന്നതിൽ ചിലപ്പോൾ മുഴുകിയിരിക്കുന്നു. ആനന്ദത്തിന് ആനന്ദം കിട്ടും. അങ്ങനെയുള്ള അപ്പൊ എന്താ പറയണത്, ഭക്ഷണത്തെ സംബന്ധിച്ചിടത്തോളം നമ്മൾ പറഞ്ഞ കൃഷ്ണപ്രസാദം മാത്രം ഭക്ഷിക്കുന്ന പതിവ് കൊണ്ട് നിയന്ത്രണം സാധിക്കാനായിട്ട് സാധിക്കും. കൃഷ്ണപ്രസാദം കഴിച്ചുകൊണ്ട് നമുക്ക് എന്ത് ചെയ്യാൻ സാധിക്കും? നിയന്ത്രണം, ഭക്ഷണത്തിന്റെ നിയന്ത്രണങ്ങൾ ഉണ്ടാക്കാനായിട്ട് സാധിക്കും. പിന്നെ ഭഗവത്ഗീതയിൽ പറഞ്ഞിട്ടുള്ളത് പോലെ പഴങ്ങള്, പച്ചക്കറികള്, ധാന്യങ്ങള്, പാല് മുതലായവ ഭഗവാനെ സമർപ്പിച്ച് നമ്മളത് സ്വീകരിച്ചു കഴിഞ്ഞാൽ എന്താണ്? അത് ഭഗവാന്റെ കാരുണ്യാണ് നമുക്ക് കിട്ടുന്നത്. കൃഷ്ണാവബോധ പ്രേരിതങ്ങളായ പ്രവൃത്തികൾ നിറവേറ്റുന്നതിലൂടെ നമുക്ക് എന്ത് ചെയ്യാൻ സാധിക്കും? ഒരാൾ അനാവശ്യമായി ഉറങ്ങുന്നത് വലിയൊരു സമയനഷ്ടമായിട്ടാണ് കരുതുന്നത്. പിന്നെ നമ്മൾ ആവശ്യമില്ലാതെ കിടന്ന് ഉറങ്ങിക്കഴിഞ്ഞാൽ നമ്മളുടെ അത്രയും സമയം നമുക്ക് ഭഗവാനെ സേവിക്കാനുള്ള ഒരു സമയമാണ് നമുക്ക് നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. അപ്പൊ പറയുന്നതാണ്, രൂപഗോസ്വാമിയൊക്കെ എങ്ങനെയാണ്? ഗോസ്വാമിമാരാണല്ലേ. അവര് ആ സമയം കൂടി കുറച്ചുകൊണ്ട് അതും കൂടി ഒഴിവാക്കിയിട്ട് എന്ത് ചെയ്യും? ഭഗവാന്റെ സേവനത്തിൽ മുഴുകി ആനന്ദം കണ്ടെത്തുന്നവരാണ് എന്ന് പറയാം. യഥാ വിനിയതം ചിത്തം ആത്മന്യേവാവതിഷ്ഠതേ നിസ്പൃഹ സർവകാമേഭ്യോ യുക്ത ഇത്യുച്യതേ തഥാ. യോഗാനുഷ്ഠാനം കൊണ്ട് മാനസിക പ്രവർത്തനങ്ങളെ നിയന്ത്രിച്ച് അതീന്ദ്രിയാവസ്ഥയിൽ സ്ഥിതി ചെയ്യുമ്പോൾ ഭൗതികമായ ആഗ്രഹങ്ങൾ വെടിഞ്ഞ് അയാളെ യോഗയുക്തൻ എന്ന് പറയാം. അപ്പൊ യോഗയുക്തൻ എന്ന് വെച്ചാൽ എന്താണ്? യോഗാനുഷ്ഠാനം കൊണ്ട് യുക്തൻ എന്ന് പറഞ്ഞാല് യോഗാനുഷ്ഠാനം കൊണ്ട് മാനസിക പ്രവർത്തനങ്ങളെ നിയന്ത്രിച്ച് അതീന്ദ്രിയ അവസ്ഥയിൽ സ്ഥിതി ചെയ്യുമ്പോൾ ഭൗതികമായ ആഗ്രഹങ്ങളെല്ലാം വെടിഞ്ഞ് അയാളെ നമുക്ക് എന്ത് പറയാം? യോഗായുക്തൻ എന്ന് പറയാനായിട്ട് സാധിക്കും. അപ്പൊ യോഗാനുഷ്ഠാനം കൊണ്ട് എന്ത് ചെയ്യും? നമ്മളെ മാനസിക പ്രവർത്തനങ്ങളെ മുഴുവൻ നിയന്ത്രിച്ച് അതീന്ദ്രിയ അവസ്ഥയിലേക്ക് നമുക്ക് കടന്നു കഴിഞ്ഞാല് അങ്ങനെയുള്ള വ്യക്തിയെ നമുക്ക് ഭൗതികമായിട്ടുള്ള എല്ലാ ആഗ്രഹങ്ങളൊക്കെ വെടിഞ്ഞിട്ടുള്ള ആളെ നമുക്ക് യോഗായുക്തൻ എന്ന് പറയാനായിട്ട് സാധിക്കും. അപ്പൊ അങ്ങനെയുള്ളവർക്ക് എന്താണ്? നമ്മളെ ഭൗതികമായിട്ടുള്ള ആഗ്രഹങ്ങളൊന്നും നമ്മളെ ശല്യപ്പെടുത്താത്ത വിധം നമ്മൾ എങ്ങനെയായിരിക്കും? നമ്മളുടെ മനസ്സ് നിയന്ത്രണത്തിൽ വന്നിട്ടുണ്ട്. നമുക്ക് അങ്ങനത്തെ യാതൊരു ആഗ്രഹങ്ങളൊന്നും അങ്ങനെ ഉണ്ടാകുന്നില്ല. അപ്പൊ അങ്ങനെയുള്ള വ്യക്തികളെ നമുക്ക് പറയാം. അതിന് ഉദാഹരണം ആരാണ്? അംബരീഷ് മഹാരാജാവ്. അംബരീഷ് മഹാരാജാവാണ് അതിന് ഉദാഹരണം. അദ്ദേഹം ഒരു തികഞ്ഞ ഭക്തൻ. ആ ഭക്തന്റെ ലക്ഷണങ്ങളാണ് നമ്മൾ ഇനിയിപ്പോ പറയാൻ പോകുന്നത്. ഏതൊക്കെയാണ്? മനസ്സിനെ കൃഷ്ണ ഭഗവാന്റെ പാതാരവിന്ദങ്ങളിൽ ഉറപ്പിച്ചു. എന്താണ് ചെയ്തത് അംബരീഷ് മഹാരാജാവ്? ഭഗവാന്റെ പാതാരവിന്ദങ്ങളിലാണ് മനസ്സിനെ ഉറപ്പിച്ചത്. പിന്നെ ദിവ്യ ഗുണങ്ങളെ പുകഴ്ത്താനായിട്ട് തന്റെ വാക്കുകൾ ഉപയോഗിച്ചു. ഭഗവാന്റെ ദിവ്യ ഗുണങ്ങളെ പുകഴ്ത്താൻ വേണ്ടിയിട്ടാണ് മഹാരാജാവ് തന്റെ വാക്കുകൾ ഉപയോഗിച്ചു കൊണ്ടിരുന്നത്. ഭഗവാന്റെ ക്ഷേത്രം ശുദ്ധീകരണത്തിനായിട്ട് കൈകൾ ഉപയോഗിച്ചു. ഭഗവത് ക്ഷേത്രം ശുചീകരിക്കുന്നതിനായിട്ട് കൈകൾ ഉപയോഗിച്ചു. കർണങ്ങൾ കൃഷ്ണ ഭഗവാന്റെ കഥാശ്രവണത്തില് കഥകൾ കേൾക്കാൻ വേണ്ടിയിട്ട് ചെവികൾ ഉപയോഗിച്ചു. കണ്ണുകളോ ദിവ്യമായ ഭഗവത് സ്വരൂപത്തെ ദർശിക്കാൻ വേണ്ടി മാത്രം കണ്ണുകൾ ഉപയോഗിച്ചുകൊണ്ടിരുന്നു. ശരീരം ഭക്തന്മാരെ സ്പർശിക്കാൻ വേണ്ടിയിട്ട് ശരീരം ഉപയോഗിച്ചു. ഘ്രാണേന്ദ്രിയം ഭഗവാൻ അർപ്പിച്ച താമര പൂക്കളുടെ സൗരഭ്യം, പൂക്കളുടെ സ്മെല്ല് മണക്കാൻ വേണ്ടിയിട്ട് നമ്മള് എന്താ പറയാ മൂക്ക് ഉപയോഗിച്ചു. നാവ് തൃക്കാൽക്കർ അർപ്പിക്കപ്പെട്ട തുളസി ദളങ്ങളുടെ ആസ്വാദനത്തിന് നാവ് ഉപയോഗിച്ചു. കാലുകൾ ഭഗവത് ക്ഷേത്രത്തിലേക്കുള്ള തീർത്ഥയാത്രയിലെ കാലുകൾ ഉപയോഗിച്ചു. ശിരസ് തിരുമുമ്പിൽ പ്രണമിക്കുന്നതിന് ഉപയോഗിച്ചു. അഭിലാഷങ്ങൾ അവിടുത്തെ ആജ്ഞകൾ നിറവേറ്റുന്നത്, ഭഗവാൻ എന്താണോ പറഞ്ഞത് അത് നിറവേറ്റാൻ വേണ്ടിയിട്ടുള്ളതാണ്. അതായിരുന്നു ഭഗവാൻ അംബരീഷ് മഹാരാജാവിന്റെ അഭിലാഷങ്ങള്. എന്താ പറഞ്ഞ മനസ്സിനെ ശ്രീകൃഷ്ണ ഭഗവാന്റെ പാതാരവിന്ദങ്ങളിൽ ഉറപ്പിച്ചു. അതുപോലെ തന്നെ ദിവ്യ ഗുണങ്ങളെ പുകഴ്ത്താനായിട്ട് വാക്കുകൾ ഉപയോഗിച്ചു. കൈകള് ക്ഷേത്രം ശുചീകരണത്തിനായിട്ട് കൈകൾ ഉപയോഗിച്ചു. ചെവി ഭഗവാന്റെ കഥാശ്രവണത്തിന് ഉപയോഗിച്ചു. കണ്ണുകള് രൂപം ദർശിക്കാൻ ഉപയോഗിച്ചു. ശരീരം ഭക്തന്മാരെ സ്പർശിക്കാൻ ഉപയോഗിച്ചു.
മൂക്ക് പൂക്കളുടെ സൗരഭ്യം സ്മെല്ല് ചെയ്യാനായിട്ട് ഉപയോഗിച്ചു. നാവ് തുളസീദളങ്ങളുടെ ആസ്വാദനത്തിലും, കാലുകള് ഭഗവത് ക്ഷേത്രത്തിലേക്കുള്ള തീർത്ഥാടന യാത്രയിലെ ശിരസ് പ്രണമിക്കുന്നതിനും, പിന്നെ അഭിലാഷങ്ങള് ഭഗവാന്റെ ആജ്ഞ നിറവേറ്റുന്നതിൽ ഉപയോഗിച്ചു. ഇങ്ങനെയാണ് ആര് അംബരീഷ് മഹാരാജാവ് തന്റെ എന്താ പറയുക ഇന്ദ്രിയങ്ങൾ ഉപയോഗിച്ചുകൊണ്ടിരുന്നത്. ഇതൊരു തികഞ്ഞ ഭക്തന്റെ ലക്ഷണങ്ങളാണ്. ഇതാണ് ഒരു ഭക്തൻ എങ്ങനെയാണ് ചെയ്യേണ്ടതെന്നുള്ളത് നമുക്ക് എന്തിൽ നിന്ന് മനസ്സിലാക്കാം? അംബരീഷ് മഹാരാജാവിൽ നിന്ന് മനസ്സിലാക്കാം. യഥോ ദീപോ നിവാതസ്ഥോ നേങ്കത്തെ സോപമാസ്മൃത യോഗിനോ യത്ത ചിത്തസ്യ യുഞ്ചതോ യോഗമാത്മനഃ. കാറ്റ് തട്ടാത്ത ഒരിടത്ത് വെച്ച ചാഞ്ചല്യമില്ലാത്ത ദീപനാളം പോലെയാണ് മനസ്സിനെ നിയന്ത്രിച്ച യോഗി. അദ്ദേഹം നിരന്തരം അതീന്ദ്രിയ സത്തയിൽ ധ്യാനമുറപ്പിച്ച് അക്ഷുബ്ധനായി നിലകൊള്ളും. അപ്പൊ എവിടെയാണ് പറഞ്ഞത്? കാറ്റു തട്ടാത്ത ഒരിടത്ത് വെച്ച ചാഞ്ചല്യമില്ലാത്ത ദീപനാളം പോലെയാണ് മനസ്സിനെ നിയന്ത്രിച്ച യോഗി എന്ന് പറയുന്നത്. മനസ്സിനെ നിയന്ത്രിച്ച യോഗി എങ്ങനെ പറയുന്നത്? കാറ്റ് തട്ടാത്ത ഒരു സ്ഥലത്ത് വെച്ച ചാഞ്ചല്യമില്ലാത്ത ദീപനാളം പോലെ എന്ന് പറയും അല്ലെ. കാറ്റ് തട്ടാത്ത ഒരു സ്ഥലത്ത് ഇണക്കമില്ലാതെ ഒരു ദീപനാളം വെച്ചാൽ എങ്ങനെയാണ്? അതേപോലെ ആയിരിക്കണം മനസ്സിനെ നിയന്ത്രിച്ച യോഗി. അദ്ദേഹം നിരന്തരം അതീന്ദ്രിയ സത്തയിൽ ധ്യാനമുറപ്പിച്ച് അക്ഷുബ്ധനായിട്ട് നിലകൊള്ളുന്നു. അദ്ദേഹം നിരന്തരം എങ്ങനെയാണ്? അതീന്ദ്രിയമായ അവസ്ഥയിൽ ധ്യാനമുറപ്പിച്ചുകൊണ്ട് അക്ഷുബ്ധനായിട്ട് നിലകൊള്ളാണ് ചെയ്യുന്നത്. സ്വസ്ഥനായി ഭഗവത് ധ്യാനത്തിൽ നിരന്തരം മുഴുകിയിരിക്കുന്ന ഒരു കൃഷ്ണഭക്തൻ എങ്ങനെയാണ്? കാറ്റുകടക്കാത്ത സ്ഥലത്ത് വെച്ച ദീപനാളം പോലെ അചഞ്ചലനായിരിക്കും. അപ്പൊ ഒരു വ്യക്തി കാറ്റ് കടക്കാത്ത സ്ഥലത്ത് ഒരു ദീപനാളം വെച്ചാൽ എങ്ങനെയായിരിക്കും? അതേപോലെ അചഞ്ചലനായിരിക്കും എന്നാണ് പറയുന്നത്. യത്രോ പരമതേ ചിത്തം നിരുദ്ധം യോഗ സേവയാ യത്ര ചൈവാത്മനാത്മാനം പശ്യന്നാത്മനി തുഷ്യതി സുഖമാത്യന്തികം യത്തത് ബുദ്ധിഗ്രാഹ്യമതീന്ദ്രിയം വേത്തി യത്ര ന ചൈവായം സ്ഥിതശ്ചലതി തത്വതഃ യലബ്ധാ ചാപരം ലാഭം മന്യതേനാധികം തതഃ യസ്മിൻ സ്ഥിതോ ന ദുഃഖേന ഗുരുണാപി വിചാല്യത്തെ തം വിദ്യാ ദുഃഖ സംയോഗം വിയോഗം യോഗ സംചിതം. സമാധി എന്ന പരിപൂർണാവസ്ഥയിൽ മനസ്സ് യോഗാനുഷ്ഠാനം മൂലം ഭൗതികങ്ങളായ മനോവൃത്തികളിൽ നിന്നും തികച്ചും പിന്മാറിയിരിക്കും. നിർമ്മലമായ മനസ്സുകൊണ്ട് ആത്മാവിനെ സാക്ഷാത്കരിച്ച ആത്മാവിൽ ആനന്ദം കൊള്ളാനുള്ള കഴിവ് ഈ പൂർണ്ണാവസ്ഥയിൽ സ്വാഭാവികമാണ്. ആനന്ദഭരിതമായ ആ നിലയിൽ അളവറ്റ അതീന്ദ്രിയ സുഖമാണ് ദിവ്യേന്ദ്രിയങ്ങളിലൂടെ ഒരാൾക്ക് അനുഭവപ്പെടുക. ഇതിലെത്തിയാൽ പിന്നെ ഒരിക്കലും സത്യത്തിൽ നിന്ന് ചലിക്കേണ്ടി വരില്ല. ഇതിലും വലിയൊരു നേട്ടമില്ലെന്ന് ബോധ്യപ്പെടുകയും ചെയ്യുന്നു. മാത്രമല്ല ഏതൊരാപൽഘട്ടത്തിലും ഒരാൾ ക്ഷുബ്ധനാകുന്നില്ല. ഭൗതികമായുള്ള ബന്ധത്തിൽ നിന്നുളവാകുന്ന സർവ ക്ലേശങ്ങളിൽ നിന്നുള്ള യഥാർത്ഥ മോചനമാണിത്. എന്താ പറയുന്നത്? കൂടെ സമാധി എന്ന പരിപൂർണാവസ്ഥയിൽ മനസ്സ് യോഗാനുഷ്ഠാനം മൂലം ഭൗതികങ്ങളായ മനോവൃത്തികളിൽ നിന്നും തികച്ചും പിന്മാറിയിരിക്കും. അപ്പൊ പരിപൂർണാവസ്ഥയിൽ എത്തുമ്പോൾ സമാധിയിൽ എത്താന്ന് പറഞ്ഞാൽ തന്നെ എങ്ങനെയാണ്? എല്ലാ സമയവും ഭഗവാനെ ധ്യാനിച്ചു കൊണ്ടിരിക്കുന്ന, എപ്പോഴും ഭഗവാനെ ദർശിക്കുന്ന ഒരു അവസ്ഥയാണത്. സമാധി എന്ന പരിപൂർണാവസ്ഥയിൽ മനസ്സ് യോഗാനുഷ്ഠാനം മൂലം ഭൗതികങ്ങളായ മനോവൃത്തികളിൽ നിന്നും തികച്ചും പിന്മാറിയിരിക്കും. നിർമ്മലമായ മനസ്സുകൊണ്ട് ആത്മാവിനെ സാക്ഷാത്കരിച്ച ആത്മാവിൽ ആനന്ദം കൊള്ളാനുള്ള കഴിവ് ഈ പൂർണ്ണാവസ്ഥയിൽ സ്വാഭാവികമാണ്. ആ ഒരു സമയത്ത് എങ്ങനെയായിരിക്കും? ആത്മാവിൽ തന്നെ ആനന്ദം കൊള്ളാനുള്ള ഒരു കഴിവുണ്ടാവും. കാരണം സ്വന്തം ആത്മാവിനെ സാക്ഷാത്കരിച്ച ഒരവസ്ഥയാണ് ആത്മസാക്ഷാത്കാരം എന്ന് പറഞ്ഞാൽ തന്നെ നമ്മൾ പറഞ്ഞു ഭഗവാനിലേക്ക് പ്രാപിക്കുകയാണ് ചെയ്യുന്നത്. അപ്പൊ ആ സ്വന്തം ആത്മാവിനെ തന്നെ സാക്ഷാത്കരിച്ച ഒരവസ്ഥയാണ്. ആ ഒരു പൂർണ്ണാവസ്ഥയില് സ്വാഭാവികമായിട്ടും അത് കിട്ടുന്നത്. ആനന്ദഭരിതമായ ആ നിലയിൽ അളവറ്റ അതീന്ദ്രിയ സുഖമാണ് ദിവ്യേന്ദ്രിയങ്ങളിലൂടെ ഒരാൾക്ക് അനുഭവപ്പെടുക. ഇങ്ങനത്തെ ഒരു അവസ്ഥയിൽ അയാൾക്ക് എന്താ അനുഭവപ്പെടുന്നത്? അയാൾക്ക് അത്രയും അളവറ്റൊരു അതീന്ദ്രിയ സുഖമാണ് അനുഭവപ്പെടുന്നത്. ഇതിലെത്തിയാൽ പിന്നെ ഒരിക്കലും സത്യത്തിൽ നിന്ന് ചലിക്കേണ്ടി വരില്ല. ഇതിലും വലിയൊരു നേട്ടമില്ലെന്ന് ബോധ്യപ്പെടുകയും ചെയ്യുന്നു. മാത്രമല്ല ഏതൊരു ആപൽഘട്ടത്തിലും അയാൾ ക്ഷുബ്ധനാവുകയുമില്ല. ഭൗതികമായുള്ള ബന്ധനത്തിൽ നിന്നുളവാകുന്ന സർവ്വ ക്ലേശങ്ങളിൽ നിന്നുള്ള യഥാർത്ഥ മോചനമാണിത്. അപ്പൊ എല്ലാ തരത്തിലുള്ള ക്ലേശങ്ങളിൽ നിന്നും ഭൗതികതയിൽ നിന്നുള്ളൊരു മോചനം
ആ ഒരു അവസ്ഥയിലേക്ക് അവരെത്താണ് ചെയ്യുന്നത്, ആ വ്യക്തി എത്താണ് ചെയ്യുന്നത്. ഇപ്പൊ സമാധി എന്നാൽ പരിപൂർണ അവസ്ഥയിൽ, അങ്ങനത്തെ ഒരു അവസ്ഥയിൽ എത്തുമ്പോൾ ആത്മാവ് സാക്ഷാത്കാരത്തിൽ കിട്ടുന്നത് മാത്രമല്ല ഭഗവാനെ ദർശിക്കാനായിട്ട് സാധിക്കുകയാണ് ചെയ്യുന്നത്. യോഗ പരിശീലനത്താൽ സാധകൻ ക്രമേണ ഭൗതിക സങ്കല്പങ്ങളിൽ നിന്ന് മുക്തനായി തീരും. അപ്പൊ ഈ ഒരു സമയത്ത് സാധകൻ എന്താണ്? ഭൗതികമായിട്ടുള്ള സങ്കല്പങ്ങളിൽ നിന്ന് മുക്തനായി തീരും. യോഗ സിദ്ധാന്തത്തിന്റെ പ്രാഥമിക ലക്ഷണമാണിത്. പിന്നീട് സമാധി എന്നൊരവസ്ഥയിലേക്ക് കൈവരാനായിട്ട് സാധിക്കും. യോഗത്തിന്റെ ഉപോൽപ്പന്നങ്ങളിൽ ആസക്തരാകുന്നവർക്ക് ഒരിക്കലും ഈ ശ്ലോകത്തിൽ പറഞ്ഞിട്ടുള്ളത് പോലെ പരിപൂർണത കിട്ടില്ല. ഇത് എങ്ങനെയുള്ളവർക്കാണ് പറഞ്ഞത്? ഈ യോഗത്തില് ഭഗവാനിലേക്ക് കണക്ട് ചെയ്തവർക്ക്. പക്ഷെ ഇതിന്റെ ഉപോൽപ്പന്നങ്ങളിൽ ആകൃഷ്ടരായി കഴിഞ്ഞാൽ ഇത് കിട്ടില്ല എന്ന് പറഞ്ഞു. ഉപോൽപ്പന്നങ്ങൾ എന്ന് ഉദ്ദേശിക്കുന്നത് എന്താണ്? ഇപ്പൊ നമ്മൾ യോഗ ചെയ്ത് എന്താണ്, കുറെ നമുക്ക് കഴിവുകൾ വരും, നമുക്ക് പല പല രീതിയിലുള്ള കഴിവുകളൊക്കെ ഉണ്ടാവും, സിദ്ധികൾ കിട്ടും. അപ്പൊ ആ സിദ്ധികളിൽ നമുക്ക് എന്ത് വരാം? നമുക്ക് ആകൃഷ്ടരായിട്ട് നമ്മൾ അത് മറ്റുള്ളവരെ മുന്നിൽ പ്രദർശിപ്പിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഉപയോഗിച്ചു കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ട് നമുക്ക് എന്ത് സംഭവിക്കും? ഇങ്ങനത്തെ സിദ്ധികളും അഭ്യാസമുറകളൊക്കെ നമ്മൾ പ്രദർശിപ്പിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഉപയോഗിക്കുകയാണെങ്കിൽ നമുക്ക് സ്വാഭാവികമായിട്ട് നമ്മൾ അവിടെ നിന്ന് വ്യതിചലിച്ചു പോകും, നമ്മളുടെ ലക്ഷ്യം മാറിപ്പോകും. അപ്പൊ അങ്ങനെയുള്ളവർക്ക് ഒരിക്കലും എന്ത് കിട്ടില്ല? പരിപൂർണത നേടാനായിട്ട് സാധിക്കില്ല. അപ്പൊ അല്ലാത്തവർക്ക്, ഭഗവാനിൽ മാത്രം ഫോക്കസ് ചെയ്തവർക്കാണ് എന്ത് സാധിക്കുക? ഇതിന്റെ ഗുണങ്ങൾ കിട്ടുന്നത്. അല്ല, അതിന്റെ ഉപോൽപ്പന്നങ്ങളിൽ ആസക്തരായവർക്ക് ഒരിക്കലും ഈ പറഞ്ഞിട്ടുള്ള പോലെ പരിപൂർണത കൈവരിക്കാനായിട്ട് സാധിക്കില്ല. സാ നിശ്ചയേന യോക്തവ്യോ യോഗോ നിർവിണ്ണ ചേതസ സങ്കൽപ പ്രഭവാൻ കാമാം ത്യക്ത സർവാന ശേഷതഃ മനസൈവേന്ദ്രിയ ഗ്രാമം വിനീയമ്യ സമന്തതഃ. സ്ഥൈര്യത്തോടും വിശ്വാസത്തോടും കൂടി വേണം യോഗ പരിശീലനത്തിൽ ഏർപ്പെടുവാൻ. വഴി മാറുകയും അരുത്. മനസ്സിൽ തോന്നിയ ഭൗതികങ്ങളായ എല്ലാ ആഗ്രഹങ്ങളും ഒന്നൊഴിയാതെ ഉപേക്ഷിക്കുകയും മനസ്സുകൊണ്ട് ഇന്ദ്രിയങ്ങളെല്ലാം നിയന്ത്രിക്കുകയും വേണം. അപ്പൊ ധൈര്യത്തോടും വിശ്വാസത്തോടും കൂടി വേണം എന്ത് ചെയ്യാനായിട്ട്? യോഗ പരിശീലനത്തില് ഏർപ്പെടാൻ വേണ്ടിയിട്ട്. സ്ഥൈര്യത്തോടും വിശ്വാസത്തോടും കൂടി വേണം യോഗ പരിശീലനത്തില് ഏർപ്പെടാനായിട്ട്. വഴി മാറരുത്. മനസ്സിൽ തോന്നിയ ഭൗതികമായ എല്ലാ ആഗ്രഹങ്ങളും ഒന്നൊഴിയാതെ ഉപേക്ഷിക്കുകയും മനസ്സുകൊണ്ട് എന്ത് ചെയ്യണം? എല്ലാ ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കുകയും വേണം. ഹൃദയംഗമമായ ഉത്സാഹം കൊണ്ടും നിരന്തര പ്രയത്നം കൊണ്ടും ദൃഢനിശ്ചയം കൊണ്ടും ഭക്തന്മാരുടെ സത്സംഗത്തിൽ നിർദ്ദിഷ്ടങ്ങളായ കർമ്മങ്ങൾ നിറവേറ്റുന്നത് കൊണ്ടും എപ്പോഴും സാത്വിക കർമ്മങ്ങളിൽ ഏർപ്പെട്ടിരിക്കുന്നത് കൊണ്ടും ഒരാൾക്ക് ഭക്തിയോഗ സാധനയിൽ വിജയം കൈവരിക്കാനായിട്ട് സാധിക്കും. ഒന്ന്, ഉത്സാഹം ഉണ്ടാവണം. നിരന്തര പ്രയത്നം കൊണ്ടും ദൃഢനിശ്ചയം കൊണ്ടും ഭക്തന്മാരുടെ സത്സംഗത്തില് നിർദ്ദിഷ്ടമായിട്ടുള്ള കർമ്മങ്ങൾ നിറവേറ്റിക്കൊണ്ടിരിക്കുക. അങ്ങനെ സാത്വികമായിട്ടുള്ള കർമ്മങ്ങളിൽ മാത്രം എപ്പോഴും ഏർപ്പെട്ടിരിക്കുന്നത് കൊണ്ട് അയാൾക്ക് എന്ത് ചെയ്യാൻ സാധിക്കും? സാധനയിൽ വിജയിക്കാൻ സാധിക്കും. ഭക്തിയോഗ സാധനയില് വിജയിക്കാനായിട്ട് ആ വ്യക്തിക്ക് സാധിക്കും. ശനൈ രൂപരമേ ബുദ്ധ്യാ ധൃതി ഗൃഹീതയ ആത്മസംസ്ഥം മനാ കൃത്വാ ന കിഞ്ചിദപി വിചിന്തയേത്. ക്രമേണ പടിപടിയായി വിശ്വാസദാർഢ്യമാർന്ന ബുദ്ധിയുടെ സഹായത്താൽ സമാധിസ്ഥനാകണം. മനസ്സിനെ ആത്മാവിൽ ഉറപ്പിക്കുക, മറ്റൊന്നിനെയും കുറിച്ച് ചിന്തിക്കാതെ വിശ്വാസദാർഢ്യമാകുന്ന ബുദ്ധിയുടെ സഹായത്തിൽ എന്ത് ചെയ്യണം? സമാധിസ്ഥനാകണം. ക്രമേണ പടിപടിയായിട്ട് വിശ്വാസദാർഢ്യമെന്ന ബുദ്ധിയുടെ സഹായത്താൽ സമാധിസ്ഥനാകണം. മനസ്സിനെ ആത്മാവിൽ ഉറപ്പിക്കുക, മറ്റൊന്നിനെയും കുറിച്ച് ചിന്തിക്കാതെ മനസ്സിനെ എന്ത് ചെയ്യണം? ആത്മാവില് ഉറപ്പിക്കാൻ ശ്രമിക്കണം. ദൃഢവിശ്വാസം കൊണ്ടും ബുദ്ധി ഉപയോഗിച്ചും പതുക്കെ ഇന്ദ്രിയ വിഷയങ്ങളിൽ നിന്ന് വിരമിക്കണം. ഇതിനെ പ്രത്യാഹാരം എന്ന് പറയുന്നു. പ്രത്യാഹാരം നമ്മൾ പഠിച്ചു കഴിഞ്ഞില്ല. ദൃഢവിശ്വാസം കൊണ്ടും ബുദ്ധി ഉപയോഗിച്ച് നമ്മൾ എന്ത് ചെയ്യണം? ഇന്ദ്രിയ വിഷയങ്ങളിൽ നിന്ന് വിരമിക്കണം. ഇതിനെ പ്രത്യാഹാരം എന്ന് പറയും. പരമപുരുഷന്റെ ആനന്ദത്തിലല്ലാതെ മറ്റൊന്നിലും അയാൾ ആനന്ദിക്കുന്നില്ല. നേരിട്ടുള്ള കൃഷ്ണാവബോധ പ്രവർത്തനം കൊണ്ട് ഈ ഒരു അവസ്ഥയിൽ എത്തിച്ചേരാൻ എളുപ്പത്തിൽ സാധിക്കും. അപ്പൊ പരമപുരുഷന്റെ ആനന്ദത്തിലല്ലാതെ മറ്റൊന്നിലും അയാൾ ആനന്ദിക്കുന്നില്ല. നേരിട്ടുള്ള കൃഷ്ണാവബോധ പ്രവർത്തനം കൊണ്ട് ഈ ഒരു അവസ്ഥയിൽ എത്തിച്ചേരാനായിട്ട് എളുപ്പത്തിൽ ആൾക്ക് സാധിക്കും. അപ്പൊ അയാൾക്ക് പരമപുരുഷന്റെ ആനന്ദത്തിലല്ലാതെ മറ്റൊന്നിലും അയാൾ ആനന്ദം കണ്ടെത്തുന്നില്ല. കൃഷ്ണാവബോധ പ്രവർത്തനം കൊണ്ട് ഈ ഒരു അവസ്ഥയിൽ എത്തിച്ചേരാനായിട്ട് ആൾക്ക് നേരിട്ടുള്ള പ്രവർത്തനം കൊണ്ടില്ല. കൃഷ്ണാവബോധ പ്രവർത്തനത്തില് നമുക്കറിയാം ഡയറക്റ്റ് എൻട്രി ആണ് നമ്മൾ പറഞ്ഞില്ല. അപ്പൊ അങ്ങനെ എളുപ്പത്തിൽ അയാൾക്ക് ഒരു അവസ്ഥയിലേക്ക് എത്തിച്ചേരാനായിട്ട് സാധിക്കും. യതോ നിശ്ചലതി മനശ്ചഞ്ചലമസ്ഥിരം തതസ്തതോ നിയമേതാത്മന്യേവ വശം നയേത്.
സ്വഭാവേന ചഞ്ചലവും ചഞ്ചലവുമായ മനസ്സ് എവിടെയൊക്കെ അലഞ്ഞു നടക്കുന്നുവോ അവിടെ നിന്നെല്ലാം പിൻവലിച്ച് അതിനെ ആത്മാവിന് അധീനമാക്കിക്കൊള്ളണം. അപ്പൊ സ്വഭാവേന ചപലവും ചഞ്ചലവുമായ മനസ്സ് എവിടെയൊക്കെയാണ് അലഞ്ഞു നടക്കുന്നത് അവിടെ നിന്നെല്ലാം പിൻവലിച്ച് അതിനെന്ത് ചെയ്യണം? ആത്മാവിനെ അധീനമാക്കിക്കൊള്ളണം. അപ്പൊ സ്വഭാവേന ചപലമായിട്ടും ചഞ്ചലവുമായിട്ട് മനസ്സ് എവിടെയൊക്കെയാണ് അലഞ്ഞു തിരിഞ്ഞു നടക്കുന്നത് അവിടെ നിന്നെല്ലാം അതിനെ പിൻവലിച്ച് നമ്മൾ എന്ത് ചെയ്യണം? ആത്മാവിന് അധീനമാക്കിയിട്ട് മാറ്റേണ്ടതാണ്. വിശുദ്ധിയാർന്ന ഇന്ദ്രിയങ്ങളാൽ കൃഷ്ണനെ സേവിക്കുന്നതിനെ കൃഷ്ണാവബോധം എന്ന് പറയുന്നു. ഇന്ദ്രിയങ്ങളെ പൂർണ്ണമായി നിയന്ത്രിക്കാനുള്ള വഴിയാണിത്. എന്തിനധികം യോഗ പരിശീലനത്തിന്റെ പരമകാഷ്ഠയും അത് തന്നെ. അപ്പൊ ഇന്ദ്രിയങ്ങളെ കൃഷ്ണനെ സേവിക്കുന്നതിനെ നമ്മൾ എന്ത് പറയും? കൃഷ്ണാവബോധം എന്ന് പറയുന്നു. അപ്പൊ ഇന്ദ്രിയങ്ങൾ കൊണ്ട് വിശുദ്ധിയാർന്ന് നമ്മൾ ഇന്ദ്രിയങ്ങള് ഭഗവാന്റെ സേവനത്തിന് വേണ്ടി ഉപയോഗിക്കുക. അതാണ് നമ്മൾ കൃഷ്ണാവബോധം എന്ന് പറയുന്നത്. ഇന്ദ്രിയങ്ങളെ പൂർണ്ണമായിട്ട് നിയന്ത്രിക്കാനുള്ള ഒരു വഴിയാണ് ഇത് കൃഷ്ണാവബോധത്തിലൂടെ. യോഗ പരിശീലനത്തിന്റെയും ലക്ഷ്യം എന്തെന്ന്? ഇന്ദ്രിയ നിയന്ത്രണം തന്നെയാണ് എന്ന് പറയാണ് ഇവിടെ. പ്രശാന്തമനസം ഹേന്യം യോഗിനം സുഖമുത്തമം ഉപൈതി ശാന്തരജസം ബ്രഹ്മഭൂതാമ കൽമഷം. എന്നിൽ തന്നെ മനസ്സുറപ്പിച്ച യോഗി അതീന്ദ്രിയ ആനന്ദത്തിന്റെ പരമകാഷ്ഠയിലെത്തുന്നു. അയാൾ രജോ ഗുണത്തിന് അതീതനാണ്. താൻ പരമപുരുഷനുമായി ഗുണത്തിലൊന്നാണെന്ന് മനസ്സിലാക്കുന്നതിനാൽ പൂർവ്വകർമ്മങ്ങളുടെ പ്രതികരണത്തിൽ നിന്ന് മുക്തനുമാണ്. അപ്പൊ ഭഗവാനിൽ തന്നെ മനസ്സുറപ്പിച്ച യോഗി അതീന്ദ്രിയ ആനന്ദത്തിന്റെ പരമകാഷ്ഠയിലെത്തുന്നു. അയാൾ രജോ ഗുണത്തിന് അതീതനാണ്. താൻ പരമപുരുഷനുമായി ഗുണത്തിൽ ഒന്നാണെന്ന് മനസ്സിലാക്കുന്നതിനാൽ ഗുണത്തിലെ ഭഗവാന് തുല്യമാണ്. അളവിലാണ് വ്യത്യാസമുള്ളത് അല്ലെ. പൂർവ്വ കർമ്മങ്ങളുടെ പ്രതികരണങ്ങളിൽ നിന്നും ആ വ്യക്തി എങ്ങനെയാണ്? മുക്തനാണ്. അപ്പൊ ഭഗവാനെ മനസ്സിൽ ഉറപ്പിച്ച് അതീന്ദ്രിയ ആനന്ദത്തിന്റെ പരമകാഷ്ഠയിലെത്തുന്നു. ആ വ്യക്തി രജോ ഗുണത്തിന് അതീതനായിരിക്കും. പിന്നെ ഭഗവാനുമായിട്ട് ഗുണത്തിൽ ഒന്നാണെന്ന് മനസ്സിലാക്കുന്നത് കൊണ്ട് തന്നെ പൂർവ്വകർമ്മങ്ങളുടെ കർമ്മങ്ങളുടെ പ്രതികരണങ്ങളിൽ നിന്ന് ആ വ്യക്തി മുക്തനുമായിരിക്കും. ഭഗവാന്റെ ചരണാരവിന്ദത്തിൽ മനസ്സ് കേന്ദ്രീകരിക്കാത്ത ഒരാൾക്ക് ബ്രഹ്മത്തിന്റെ ഗുണത്തിൽ സ്ഥിതി ചെയ്യാനാവില്ല. അപ്പൊ ഭഗവാന്റെ പാതാരവിന്ദങ്ങളിൽ മനസ്സ് കേന്ദ്രീകരിച്ചാൽ മാത്രമേ ബ്രഹ്മത്തിന്റെ ഗുണത്തിലും സ്ഥിതി ചെയ്യാനായിട്ട് സാധിക്കുള്ളൂ. അല്ലാത്തവർക്ക് ചെയ്യാനായിട്ട് സാധിക്കില്ല. കൃഷ്ണാവബോധം പുലർത്തുന്നത് വാസ്തവത്തിൽ രജോ ഗുണത്തിൽ നിന്നും എല്ലാ ഭൗതിക കൽമഷങ്ങളിൽ നിന്നും മോചനം നേടലാണ്. കൃഷ്ണാവബോധം പുലർത്തുന്നതിനാണ് രജോ ഗുണത്തിൽ നിന്നും അതുപോലെ തന്നെ മറ്റുള്ള ഭൗതിക കൽമഷങ്ങളിൽ നിന്നൊക്കെ മോചനം നേടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ എന്ത് പ്രാക്ടീസ് ചെയ്യുന്നത്? കൃഷ്ണാവബോധം പ്രാക്ടീസ് ചെയ്യുന്നത്. യുഞ്ചന്നേവം സദാത്മാനം യോഗി വിഗത കൽമഷഃ സുഖേന ബ്രഹ്മ സംസ്പർശ അത്യന്തം സുഖമശ്നുതേ. അപ്രകാരം നിയന്ത്രിതാത്മാവായ യോഗി സദാ യോഗനിഷ്ഠനായി ഭൗതിക മാലിന്യങ്ങളിൽ നിന്ന് മുക്തി നേടി ഭഗവാന്റെ അതീന്ദ്രിയ സേവനമാകുന്ന പരമാനന്ദത്തിന്റെ അത്യുന്നതമായ അവസ്ഥയിലെത്തുന്നു. അപ്രകാരം നിയന്ത്രിതാത്മാവായിട്ടുള്ള യോഗി സദാ യോഗനിഷ്ഠനായി ഭൗതിക മാലിന്യങ്ങളിൽ നിന്ന് മുക്തി നേടി ഭഗവാന്റെ അതീന്ദ്രിയ സേവനമാകുന്ന പരമാനന്ദത്തിന്റെ അത്യുന്നതമായ അവസ്ഥയിലെത്തുന്നു. അപ്പൊ ഇപ്രകാരം നിയന്ത്രിതാത്മാവായിട്ടുള്ള യോഗി എന്താണ്? സദാ യോഗനിഷ്ഠനായി ഭൗതിക മാലിന്യങ്ങളിൽ നിന്ന് മുക്തി നേടി ഭഗവാന്റെ അതീന്ദ്രിയ സേവനമാകുന്ന പരമാനന്ദത്തിന്റെ അത്യുന്നതമായ അവസ്ഥയിൽ എത്താണ് ചെയ്യുന്നത്. അപ്പൊ ഈ ആത്മസാക്ഷാത്കാരത്തിൽ എത്താണ്. കാരണം ഭഗവാനാണ് തന്റെ മൂലസ്വരൂപം എന്ന് മനസ്സിലാക്കുന്ന ഒരവസ്ഥയിലേക്ക് ആരെത്താണ്? ആ യോഗി എത്താണ് ചെയ്യുന്നത്. പരമപുരുഷനോട് ബന്ധപ്പെട്ട തന്റെ മൂലസ്വരൂപം എന്ന് അറിയുക എന്നതാണ് എന്ത്? ആത്മസാക്ഷാത്കാരം. പരമപുരുഷന്റെ വിഭിന്ന അംശമാണ് ജീവാത്മാവ്. അതിന്റെ യഥാർത്ഥ സ്ഥാനം ഭഗവാന്റെ അതീന്ദ്രിയമായ ഭക്തിയുടെ സേവനത്തിലാണ്. അപ്പൊ പരമപുരുഷനുമായിട്ട് ബന്ധപ്പെട്ട് തന്റെ മൂലസ്വരൂപത്തെ കുറിച്ചും അറിയുക എന്നുള്ളതാണ് നമ്മൾ എന്തുകൊണ്ട് ഉദ്ദേശിക്കുന്നത്? ആത്മസാക്ഷാത്കാരം കൊണ്ട് ഉദ്ദേശിക്കുന്നത്. പരമപുരുഷന്റെ ഒരു അംശം തന്നെയാണ് ആര്? വിഭിന്ന അംശമാണ് ജീവാത്മാവ്. ആ ജീവാത്മാവിന് അതിന്റെ യഥാർത്ഥ സ്ഥാനം എന്താണ്? ഭഗവാന്റെ അതീന്ദ്രിയമായ ഭക്തിയുടെ സേവനത്തിലാണെന്ന് മനസ്സിലാക്കാനായിട്ട് ഇതിലൂടെ സാധിക്കുകയാണ്. സർവഭൂതാത്മനാത്മാനം സർവഭൂതാനി ചാത്മനി ഈക്ഷതേ യോഗയുക്താത്മാ സർവത്ര സമദർശനഃ. ഒരു യഥാർത്ഥ യോഗി സർവജീവികളിലും എന്നെ കാണുന്നു. അയാൾ സർവജീവികളെയും എന്നിലും കാണുന്നു. ആത്മസാക്ഷാത്കാരം സിദ്ധിച്ചവൻ പരമപുരുഷനായ എന്നെ ഇവിടെയും കണ്ടെത്തും. ഒരു യഥാർത്ഥ യോഗി എങ്ങനെയാണ്? സർവജീവികളെയും എന്നിൽ കാണുന്നു. അയാൾ സർവജീവികളെയും എന്നിലും സർവജീവികളിലും എന്നെ കാണുന്നു. സർവജീവികളെയും എന്നിലും കാണുന്നു. അപ്പോ സർവജീവികളിലും ആരെ കാണും? എന്നെ കാണും. പിന്നെ
സർവ്വജീവികളെ എന്നിലും കാണുകയും ചെയ്യും. അപ്പൊ രണ്ടും അങ്ങോട്ടും ഇങ്ങോട്ടും കാണാണ് ചെയ്യുന്നത്. ആത്മസാക്ഷാത്കാരം സിദ്ധിച്ചവന് പരമപുരുഷനായ എന്നെ എവിടെയും കാണാനായിട്ട് സാധിക്കും. നമ്മള് പണ്ഡിതന്മാരെ കുറിച്ച് പറഞ്ഞില്ലേ, സമദർശനയോടെയാണ് എല്ലാവരും കാണുന്നത് പറഞ്ഞു. അത് തന്നെ ഇവിടെ പറയുന്നത് ഒരു യഥാർത്ഥ യോഗികൾ എങ്ങനെയാണ് എല്ലാവരിലും ആരെ കാണാൻ സാധിക്കും? ഭഗവാനെ കാണാൻ സാധിക്കും. ഭഗവാനില് എല്ലാവരെയും കാണാനായിട്ടും ആ യോഗികൾക്ക് സാധിക്കും. ഒരു യഥാർത്ഥ യോഗി സർവ്വജീവികളിലും എന്നെ കാണുന്നു. കൃഷ്ണാവബോധമുള്ള ഒരാൾക്ക് വിശ്വാസിയുടെയും അവിശ്വാസിയുടെയും ഹൃദയത്തിൽ കൃഷ്ണനെ കാണാൻ സാധിക്കും. സർവഭൂതങ്ങളിലും പരമാത്മാ സാന്നിധ്യമുണ്ട്. ഭഗവാന് മൗലികമായി രണ്ട് ശക്തികളാണുള്ളത്. ഒന്ന് ആത്മീയ ശക്തിയും ഒന്ന് അധമശക്തിയായിട്ടുള്ള ഭൗതിക ശക്തി. ഭഗവത് ദാസന്മാരാണെന്നറിയാവുന്ന യോഗി അവരെ സമദൃഷ്ടിയോടെയാണ് വീക്ഷിക്കുക. അപ്പൊ എല്ലാവരെയും സമദൃഷ്ടിയോടെ കാണുന്നവരാണ് ആര്? ഈ പറഞ്ഞ ഭഗവാന്റെ ദാസന്മാരായിട്ടുള്ള യോഗികൾ എല്ലാവരും തന്നെ. യോ മാം പശ്യതി സർവത്ര സർവം ചാമയി പശ്യതി തസ്യാഹം ന പ്രണശ്യാമി സചാമേന പ്രണശ്യതി. എവിടെയും ഞാൻ കുടികൊള്ളുന്നതായും എല്ലാം എന്നിൽ അടങ്ങുന്നതായും കാണുന്നവനെ ഞാൻ ഒരിക്കലും നഷ്ടപ്പെടുകയില്ല, എനിക്ക് അവനും നഷ്ടപ്പെടുകയില്ല. അപ്പൊ എവിടെയും ഞാൻ കുടികൊള്ളുന്നതായും എല്ലാം എന്നിൽ അടങ്ങുന്നതായും കാണുന്നവനെ ഞാൻ ഒരിക്കലും നഷ്ടപ്പെടുകയില്ല, എനിക്ക് അവനും നഷ്ടപ്പെടുകയില്ല. അപ്പൊ എല്ലാവരും ഞാനുണ്ട്, എല്ലാതും എന്നിലുണ്ട് എന്ന് മനസ്സിലാക്കുന്നവന് ഒരിക്കലും ഞാനും നഷ്ടപ്പെടുന്നില്ല, എനിക്ക് അവനും നഷ്ടപ്പെടുന്നില്ല. അപ്പൊ കൃഷ്ണാവബോധത്തിലുള്ള ഒരു വ്യക്തി എന്താണ്? എല്ലാവരുടെയും ഭഗവാനെ ദർശിക്കാനായിട്ട് സാധിക്കും. എല്ലാം കൃഷ്ണനിൽ അധിവസിക്കുന്നെന്ന് അവർക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. കൃഷ്ണാവബോധം എന്നാൽ കൃഷ്ണനിൽ പ്രേമം വളർത്തിയെടുക്കലാണ്. സംസാര മുക്തിയേക്കാൾ സമുത്കൃഷ്ടമാണ് ഈ ഒരു അവസ്ഥ. ഭക്തനെ ഭഗവാനെ ദർശിക്കാതെ ഒരു നിമിഷം പോലും കഴിക്കേണ്ടി വരില്ല. അയാൾക്ക് ക്ഷണനേരം പോലും സ്വഹൃദയസ്ഥനായ ഭഗവാനെ ദർശിക്കാതെ ജീവിക്കാൻ വയ്യാന്നാവുക എന്നൊരവസ്ഥ വരും. അപ്പൊ ഭക്തന് ഭഗവാനെ ദർശിക്കാതെ ഒരു നിമിഷം പോലും കഴിയാനായിട്ട് സാധിക്കില്ല. അയാൾക്ക് ക്ഷണനേരം പോലും സ്വഹൃദയസ്ഥനായ ഭഗവാനെ ദർശിക്കാതെ ജീവിക്കാൻ പോലും പറ്റാത്തൊരവസ്ഥയിലേക്ക് വരുന്നവരാണ്. അപ്പൊ കൃഷ്ണാവബോധം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എന്താണ്? കൃഷ്ണനിൽ പ്രേമം വളർത്തിയെടുക്കുക. അപ്പോ ഭഗവാനെ ദർശിക്കാതെ ഒരു സമയത്തും പോലും നിൽക്കാൻ പറ്റാത്തൊരവസ്ഥ ആർക്കും വരാണ്? ഭക്തന്മാർക്ക് വരാണ് ചെയ്യുന്നത്. സർവഭൂതസ്ഥിതം യോ മാം ഭജത്യേകാത്മാസ്ഥിതഃ സർവഥാ വർത്തമാനോപി സായോഗി മയി വർത്തത്തെ. ഞാനും പരമാത്മാവും ഒന്ന് തന്നെയാണെന്ന് അറിഞ്ഞുകൊണ്ട് ആരാധ്യനായ പരമാത്മാവിന്റെ സേവനത്തിൽ മുഴുകിയ യോഗി ഏത് സന്ദർഭത്തിലും എന്നിൽ തന്നെ ജീവിക്കുന്നു. അപ്പൊ ഞാനും പരമാത്മാവും ഒന്ന് തന്നെയാണെന്ന് അറിഞ്ഞുകൊണ്ട് ആരാധ്യനായ പരമാത്മാവിന്റെ സേവനത്തിൽ മുഴുകിയ യോഗി എന്ത് ചെയ്യാണ്? ഏത് സന്ദർഭത്തിലും എന്നിൽ തന്നെ ജീവിക്കുന്ന, ഏതൊരു സമയത്തും ഭഗവാനിൽ തന്നെ ജീവിക്കുകയാണ്. താനും പരമാത്മാവും ഒന്ന് തന്നെയാണെന്ന് ഭഗവാനും പരമാത്മാവും ഒന്ന് തന്നെയാണെന്ന് അറിഞ്ഞുകൊണ്ട് ആരാധ്യനായ പരമാത്മാവിന്റെ സേവനത്തിൽ മുഴുകിയ യോഗി ഏത് സന്ദർഭത്തിലും എന്ത് ചെയ്യും? എന്നിൽ തന്നെ ജീവിക്കും. പരമാത്മാവിന്റെ ഈ രൂപത്തിൽ കൃഷ്ണൻ ഏവരുടെയും ഹൃദയത്തിൽ വാഴുന്നുണ്ട്. കൃഷ്ണൻ തന്നെയാണ് കൃഷ്ണൻ തന്നെയാണ് പരമാത്മാവെന്ന് മനസ്സിലാക്കാനായിട്ട് സാധിച്ചു കഴിഞ്ഞാൽ അവരെന്ത് ചെയ്യും? ഭഗവാനിൽ തന്നെ നിൽക്കാനായിട്ട് സന്ദർഭത്തിലും ഭഗവാനിൽ തന്നെ നിൽക്കാനായിട്ട് ശ്രമിക്കും. പരമാത്മാവും ഭഗവാനും കൃഷ്ണനും ഒന്ന് തന്നെയാണെന്ന് മനസ്സിലാക്കുന്നവർ കൃഷ്ണാവബോധം ഉദിച്ച് അതീന്ദ്രിയമായ ഭഗവത് സേവനത്തിൽ ഏർപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരാൾക്കും പരമാത്മാവിൽ ധ്യാനനിരതരായിക്കൊണ്ടിരിക്കുന്ന മറ്റൊരാൾക്കും തമ്മിൽ വ്യത്യാസമില്ല. അപ്പൊ കൃഷ്ണാവബോധം ഉദിച്ച് അതീന്ദ്രിയമായ ഭഗവാന്റെ സേവനത്തിൽ ഏർപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരാൾക്കും പരമാത്മാവിൽ ധ്യാനനിരതരായിക്കൊണ്ടിരിക്കുന്ന ഒരാൾക്കും തമ്മിൽ വ്യത്യാസമില്ല. വിഷ്ണു ഒന്നേയുള്ളൂ എങ്കിലും അവിടുന്ന് നിശ്ചയമായും സർവ്വവ്യാപി അത്രേ. ഏകരൂപിയെങ്കിലും തന്റെ അചിന്ത്യ ശക്തി കൊണ്ട് അവിടുന്ന് എല്ലായിടത്തും വാഴുന്നു. ഒരേ സമയത്ത് നാനാ പ്രദേശങ്ങളിലായി പ്രത്യക്ഷപ്പെടുന്ന സൂര്യനെ പോലെ. അപ്പൊ ഒരേ സമയത്ത് നമുക്ക് എവിടെ നോക്കിയാലും സൂര്യനെ കാണാൻ സാധിക്കില്ലേ? അപ്പൊ ഒരേ സമയത്ത് എവിടെ നമുക്ക് സൂര്യനെ കാണാൻ സാധിക്കും. അതേപോലെ തന്നെ ഭഗവാൻ എന്താണ്? ഏകരൂപിയെങ്കിലും തന്റെ അചിന്ത്യ ശക്തി കൊണ്ട് അവിടെ നിന്ന് എല്ലായിടത്തും വാഴുന്നു. അപ്പൊ നമ്മള് ഇവിടെ നിന്ന് നോക്കിയാലും നമുക്ക് ആകാശത്തിൽ സൂര്യനെ കാണാൻ സാധിക്കും. നമുക്ക് എത്രയേ ദൂരെ നമ്മൾ പോയിട്ട് അവിടെ നോക്കിയാലും നമുക്ക് തലയ്ക്ക് മുകളിൽ ആരെ കാണാൻ സാധിക്കാം? സൂര്യനെ കാണാൻ സാധിക്കും നമുക്ക്, അല്ലെ? അപ്പൊ അതേപോലെ തന്നെ ഭഗവാൻ എന്താണ്? ഭഗവാൻ ഏകരൂപിയാണെങ്കിലും അചിന്ത്യ ശക്തി കൊണ്ട് എല്ലായിടത്തും ഭഗവാനെ നമുക്ക് ദർശിക്കാനായിട്ട് ഭഗവാനും എല്ലായിടവും വാഴാണ് ചെയ്യുന്നത്. ആത്മാവോ എവിടെ?
ആത്മവമ്യേന സർവത്ര സമം പശ്യതി അർജുന സുഖം വാ യതി വാ ദുഃഖം സായോഗി പരമോ മതഃ. അല്ലയോ അർജുന, എല്ലാ ജീവികളെയും അവരുടെ സുഖത്തിലും ദുഃഖത്തിലും തന്നോട് സദൃശ്യനായി കണ്ട് സമഭാവനയോടെ വർത്തിക്കുന്നവനാണ് ഉത്തമനായ യോഗി. അപ്പൊ എല്ലാ ജീവികളെയും അവരുടെ സുഖത്തിലും ദുഃഖത്തിലും തന്നോട് സദൃശ്യനായി കണ്ട് സമഭാവനയോടെ വർത്തിക്കുന്നവനാണ് ഉത്തമനായിട്ടുള്ള യോഗി. എല്ലാ ജീവികളെയും അവരുടെ അല്ലയോ അർജുന, എല്ലാ ജീവികളെയും അവരുടെ സുഖത്തിലും ദുഃഖത്തിലും തന്നോട് സദൃശ്യനായി കണ്ട് സമഭാവനയോടെ വർത്തിക്കുന്നവനാണ് ഉത്തമനായ യോഗി. അപ്പൊ എല്ലാവരിലും സുഖമായാലും ദുഃഖമായാലും എല്ലാവരെയും ഒരുപോലെ കാണാൻ സാധിക്കുന്നവനാണ് ആര്? ഉത്തമനായിട്ടുള്ള യോഗി എന്ന് പറയുന്നത്. ബദ്ധനായ ജീവാത്മാവിന് താനും ഭഗവാനുമായുള്ള ബന്ധം വിസ്മരിക്കുമ്പോഴാണ് 3 വിധം ഭൗതിക ദുഃഖങ്ങൾ അനുഭവിക്കേണ്ടി വരുന്നത്. എപ്പോഴാണ് അപ്പൊ ബദ്ധനായിട്ടുള്ള ജീവാത്മാവിന് ദുഃഖങ്ങൾ അനുഭവിക്കേണ്ടി വരുന്നത്? ഭഗവാനുമായിട്ടുള്ള ബന്ധം വിസ്മരിക്കുമ്പോൾ. കൃഷ്ണാവബോധമുള്ള ഒരാൾ കൃഷ്ണാവബോധം മറ്റുള്ളവർക്ക് പകർന്നു കൊടുക്കാൻ ശ്രമിക്കും. കൃഷ്ണാവബോധവാനാകേണ്ടുന്നതിന്റെ പ്രാധാന്യത്തെ കുറിച്ച് ഏവരെയും ബോധ്യപ്പെടുത്തിക്കൊണ്ടിരിക്കുന്ന ഉത്തമ യോഗിയാണ് ലോകത്തിലെ ഏറ്റവും വലിയ ജീവകാരുണ്യ പ്രവർത്തകൻ. ഭഗവാൻ ഏറ്റവും പ്രിയപ്പെട്ട സേവകനും അവർ തന്നെയായിരിക്കും. അപ്പൊ കൃഷ്ണാവബോധത്തിലുള്ള ഒരു വ്യക്തി എന്താണ്? ആ കൃഷ്ണാവബോധത്തെ കുറിച്ച്, അതിന്റെ പ്രാധാന്യത്തെ കുറിച്ച് മറ്റുള്ളവർക്ക് ബോധിപ്പിച്ചുകൊണ്ടിരിക്കും. അതാണ് ഏറ്റവും ഉത്തമനായിട്ടുള്ള യോഗി എന്ന് പറയുന്നത്. അവരാണ് ഏറ്റവും വലിയ ജീവകാരുണ്യ പ്രവർത്തകൻ. ഭഗവാൻ ഏറ്റവും പ്രിയപ്പെട്ട സേവകനും ആരാണ്? ഈ കൃഷ്ണാവബോധം മറ്റുള്ളവർക്ക് പകർന്നു കൊടുക്കുന്ന വ്യക്തിയാണ്. ധ്യാനത്തിൽ പരിപൂർണമായി മുഴുകാൻ വേണ്ടി വിജന സ്ഥലത്ത് പോയൊരു യോഗി ഏവർക്കും കൃഷ്ണാവബോധം ഉളവാക്കാനായി ആവുന്നത്ര യത്നിച്ചു പോരുന്ന ഭക്തൻ എന്ന പോലെ പരിപൂർണനാകില്ല. അപ്പൊ ധ്യാനിക്കാൻ വേണ്ടിയിട്ട് പരിപൂർണമായിട്ട് ഭഗവാനിൽ മുഴുകാൻ വേണ്ടിയിട്ട് ഒരു വിജന സ്ഥലത്ത് പോയി പോകുന്ന ഒരു യോഗിയേക്കാളും ഉത്തമൻ ആരാണെന്ന് പറയുന്നത്? കൃഷ്ണാവബോധം മറ്റുള്ളവർക്ക് പകർന്നു കൊടുക്കാൻ പോകുന്ന ഒരു വ്യക്തിയായിരിക്കും. ഏവർക്കും കൃഷ്ണാവബോധം ഉളവാക്കാനായി ആവുന്നത്ര യത്നിക്കുന്ന ഒരു വ്യക്തിയാണ് ധ്യാനിക്കാൻ വേണ്ടിയിട്ട് വിജന സ്ഥലത്ത് പോയി ധ്യാനത്തിൽ മുഴുകിയിരിക്കുന്ന വ്യക്തിയേക്കാൾ ശ്രേഷ്ഠൻ എന്ന് പറയാണ്. ആ ഭക്തനാണ് പരിപൂർണനായിട്ടുള്ളവൻ എന്നിവിടെ പറയാണ്. അർജുന ഉവാച യോയം യോഗസ്ത്വയോ പ്രോക്ത സാമ്യേന മധുസൂദന ഏതസ്യാഹം ന പശ്യാമി ചഞ്ചലത്വാസ്ഥിതം സ്ഥിരാം. അർജുനൻ പറഞ്ഞു, ഹേ മധുസൂദന, അങ്ങ് പറഞ്ഞു തന്നെ ഈ യോഗ പദ്ധതി അപ്രായോഗികമെന്നും ചഞ്ചല മനസ്കനായ എനിക്ക് താങ്ങാവുന്നതല്ലെന്നും തോന്നുന്നു. അപ്പൊ ഇതൊക്കെ കേട്ടപ്പോ അർജുനൻ എന്താ പറയണത്? അങ്ങ് പറഞ്ഞത് കേട്ടിട്ട് എനിക്ക് താങ്ങാൻ പറ്റുന്ന യോഗ പദ്ധതിയാണെന്നൊന്നും എനിക്ക് തോന്നുന്നില്ല. എനിക്കിത് താങ്ങാൻ പറ്റുന്നല്ലത് പ്രായോഗികമായിട്ടുള്ളതല്ല എന്നിവിടെ അർജുനൻ ഭഗവാനോട് പറയാണ്. അപ്പൊ ഭഗവാൻ എന്താ പറയണത്? അർജുനൻ പറയാണ് പിന്നെ, ചഞ്ചലം ഹീമന കൃഷ്ണ പ്രമാധി ബലവദൃഢം തസ്യാഹം നിഗ്രഹം മന്യേ വായോരിവാസു ദുഷ്കരം. മനസ്സ് ചഞ്ചലമാണ്, പ്രക്ഷുബ്ധമാണ്, വഴങ്ങാത്തതും ബലമേറിയതുമാണ്. കൃഷ്ണ, അതിനെ നിയന്ത്രിക്കാൻ കാറ്റിനെ പിടിച്ചു നിർത്തുന്നതിനേക്കാൾ പ്രയാസമുണ്ടെന്ന് എനിക്ക് തോന്നുന്നു. അപ്പൊ മനസ്സ് ചഞ്ചലമാണ്, പ്രക്ഷുബ്ധമാണ്, വഴങ്ങാത്തതും ബലമേറിയതുമാണ്. അതുകൊണ്ട് അതിനെ നിയന്ത്രിക്കാൻ കാറ്റിനെ പിടിച്ചു നിർത്തുന്നതിനേക്കാൾ പ്രയാസമുണ്ടെന്ന് എനിക്ക് തോന്നുന്നു എന്ന് അർജുനൻ ആരോട് പറയാണ്? ഭഗവാനോട് പറയാണ്. മനോനിയന്ത്രണം പ്രയാസമുള്ളതാണ്. ഭൗതിക ദേഹമാകുന്ന രഥത്തിലെ തേരാളിയാണ് ജീവാത്മാവ്. ബുദ്ധിയാണ് അതിനെ നയിക്കുന്ന സാരഥി. മനസ്സ് കടിഞ്ഞാണും ഇന്ദ്രിയങ്ങൾ കുതിരകളും മാത്രമേ. മനസ്സിന് വഴി കാട്ടേണ്ടത് ബുദ്ധി. എങ്കിലും തന്റെ വാശിയും ബലവും കൊണ്ട് പലപ്പോഴും അത് ബുദ്ധിയെ കീഴടക്കുന്നു. മനസ്സിനെ പിടിച്ചു നിർത്താൻ ചൈതന്യ മഹാപ്രഭു നിർദ്ദേശിച്ചതുപോലെ ഹരേ കൃഷ്ണ എന്ന മോക്ഷദായ മഹാമന്ത്രം ഏറ്റവും വിനയത്തോടെ ജപിക്കുക. അപ്പൊ നമുക്കറിയാം മനസ്സിനെ നിയന്ത്രിക്കാനായിട്ട് ബുദ്ധിമുട്ടാണ് അല്ലെ. അപ്പൊ ഭൗതിക ദേഹമാകുന്ന രഥത്തില് നമ്മൾ 1ാമത്തെ ലെവലിൽ പഠിച്ചിട്ടുണ്ടായിരുന്നു. ഒരു രഥം 5 ഇന്ദ്രിയങ്ങള് കൊണ്ട് കൂട്ടിയൊരു രഥത്തിനെ കുറിച്ച് നമ്മൾ നോക്കിയിട്ടുണ്ടായിരുന്നത്. രഥം തേരാളി, പിന്നെന്താണ്? ജീവാത്മാവാണ് അതിലെ തേരാളി, ബുദ്ധിയാണ് അതിന്റെ സാരഥി, മനസ്സ് അതിന്റെ കടിഞ്ഞാണാണ്, ഇന്ദ്രിയങ്ങള് കുതിരകളുമാണ്. മനസ്സിനെ വഴികാട്ടേണ്ടത് ആരാണ്? ബുദ്ധിയാണ്. എങ്കിലും വാശിയും ബലവും കൊണ്ട് പലപ്പോഴും അത് ബുദ്ധിയെ കീഴടക്കുന്നു, മനസ്സിനെ പിടിച്ചു നിർത്താൻ. അപ്പൊ പിന്നെ നമ്മൾ എന്താ ചെയ്യേണ്ടത്? ഹരേ കൃഷ്ണ മഹാമന്ത്രത്തിലൂടെ മാത്രമേ നമുക്കത് സാധിക്കുള്ളൂ. നമുക്ക് എന്ത് ചെയ്യേണ്ടി വരാണ്? എന്നിട്ട് നമുക്കിതിനെ നിയന്ത്രിക്കണമെങ്കിൽ നമ്മൾ ഹരേ കൃഷ്ണ മഹാമന്ത്രം, അതായത് പരിശുദ്ധരാവാൻ വേണ്ടി നമ്മൾ ഈ മന്ത്രം ജപിച്ചുകൊണ്ടിരിക്കുക എന്നല്ലാതെ നമുക്ക് വേറൊരു
മാർഗമില്ല. ശ്രീ ഭഗവാനുവാച, അപ്പൊ ഭഗവാൻ എന്താ പറഞ്ഞതൊക്കെ കേട്ടിട്ട് ശ്രീ ഭഗവാനുവാച അസംശയം മഹാബാഹോ മനോർനിഗ്രഹം ചലം അഭ്യസേനാതു കൗന്ദേയ വൈരാഗ്യേന ച ഗൃഹ്യതേ. ശ്രീ ഭഗവാൻ പറഞ്ഞു, മഹാബാഹുവായ കുന്തിപുത്ര, അസ്ഥിരമായ മനസ്സിനെ അടക്കുക എന്നത് തീർച്ചയായും ദുഷ്കരമാണ്. എന്നാൽ യുക്തമായ പരിശീലനം കൊണ്ടും നിസ്സംഗത കൊണ്ടും അത് സാധിക്കാവുന്നതാണ്. അപ്പൊ ഭഗവാൻ എന്താ പറഞ്ഞത്? മഹാബാഹുവായ കുന്തിപുത്ര, അർജുന എന്താ പറയണത്? അസ്ഥിരമായ മനസ്സിനെ അടക്കുക എന്നുള്ളത് തീർച്ചയായും ദുഷ്കരമാണ്. എന്നാൽ യുക്തമായ പരിശീലനം കൊണ്ടും നിസ്സംഗത കൊണ്ടും അത് നിനക്ക് സാധിക്കും. അപ്പൊ പരിശീലനത്തിലൂടെയും നിസ്സംഗതയിലൂടെയും നിനക്ക് എന്ത് ചെയ്യാൻ സാധിക്കും? മനസ്സിനെ നിയന്ത്രിക്കാനായിട്ട് നിനക്ക് സാധിക്കും. വഴക്കമില്ലാത്ത മനസ്സിനെ നിയന്ത്രിക്കാൻ പരിശീലനം കൊണ്ടും നിസ്സംഗത കൊണ്ടും സാധിക്കുമെന്ന് ഭഗവാനോട് ഉപദേശിക്കാണ്. ഭഗവത് അർപ്പണമായിട്ടല്ലാതെ ചെയ്യുന്ന കർമ്മങ്ങളിൽ നിന്ന് മനസ്സിനെ പിൻവലിക്കുന്നത് കൊണ്ട് എളുപ്പത്തിൽ എന്ത് ചെയ്യാൻ സാധിക്കും? വൈരാഗ്യം നേടാനായിട്ട് സാധിക്കും. ഭക്തിയുടെ സേവനം കൊണ്ട് മനസ്സിനെ ഭൗതിക ഉദ്ദേശങ്ങളിൽ നിന്ന് പിന്മാറ്റുമ്പോൾ ഒരാൾക്ക് ദിവ്യ സംതൃപ്തി അടയും. കൃഷ്ണന് നിവേദിച്ച പ്രസാദം ഭക്ഷിക്കുന്നത് ദുരിതം അനുഭവിക്കുന്ന രോഗികൾക്ക് എന്താണ്? പഥ്യഭോജനം എത്രേ. ഈ ചികിത്സയാണ് കൃഷ്ണാവബോധ പ്രക്രിയ. അപ്പൊ കൃഷ്ണാവബോധ പ്രക്രിയ എന്ന് പറയുന്നത് എന്താണ്? കൃഷ്ണന് നിവേദിച്ച ഭക്ഷണം പ്രസാദം ഭക്ഷിക്കുക. അപ്പൊ ദുരിതം അനുഭവിക്കുന്ന രോഗിക്ക് പഥ്യഭോജന ആണെന്ന് പറയുന്നത്. അത് ഈ ചികിത്സയാണ് നമ്മൾ എന്ത് പറയണത്? കൃഷ്ണാവബോധ പ്രക്രിയ എന്ന് പറയുന്നത്. അപ്പൊ നമുക്ക് മനസ്സിനെ നിയന്ത്രിക്കാനായിട്ട് പരിശീലനത്തിലൂടെ സാധിക്കുന്നതാണ് ഭഗവാനോട് പറയുന്നത്. അപ്പൊ യുക്തമായ പരിശീലനം കൊണ്ട് നമുക്ക് മനസ്സിനെ നിയന്ത്രിക്കാനായിട്ട് സാധിക്കും. അങ്ങനെ ഭക്തിയുടെ സേവനത്തിലൂടെ മനസ്സിനെ ഭൗതികമായിട്ടുള്ള ഉദ്ദേശങ്ങളിൽ നിന്ന് പിന്മാറ്റുമ്പോൾ അയാൾക്ക് എന്ത് ചെയ്യാം? ദിവ്യ സംതൃപ്തി അടയാനായിട്ട് അയാൾക്ക് സാധിക്കും. അങ്ങനെ നമുക്ക് ഇത് ചെയ്യാനായിട്ട് സാധിക്കും. ഭൗതികമായിട്ടുള്ള കാര്യങ്ങളിൽ നിന്ന് നമുക്ക് വിട്ടു നിൽക്കാനായിട്ട്, നമുക്ക് മോചനം നേടാനായിട്ടൊക്കെ സാധിക്കും. അസംയതാത്മനാ യോഗോ ദുഷ്പ്രാപ ഇതി മേ മതിഃ വശ്യാത്മനാ തു യതഥാ ശക്യോ വാപ്തുമുപായതഃ. മനോനിയന്ത്രണം ഇല്ലാത്തവന് ആത്മസാക്ഷാത്കാരം പ്രയാസമേറിയതാണ്. മനസ്സിനെ കീഴടക്കി വേണ്ടും വിധത്തിൽ കേൾക്കുന്നില്ലല്ലോ. ആത്മസാക്ഷാത്കാരം പ്രയാസമേറിയതാണ്. മനോനിയന്ത്രണം ഇല്ലാത്ത യോഗാനുഷ്ഠാനം സമയം പാഴാക്കലല്ലാതെ വേറൊന്നുമല്ല. ഭക്തൻ നിരന്തരം പ്രേമപൂർവകമായ ഭഗവത് സേവനത്തിൽ ഏർപ്പെടുത്തി മനസ്സിനെ സ്വാധീനിക്കണം. കൃഷ്ണാവബോധത്തിൽ മുഴുകാതെ ഒരാൾക്ക് മനസ്സിനെ നിയന്ത്രിക്കാനാവില്ല. അപ്പൊ കൃഷ്ണാവബോധത്തിൽ മുഴുകിക്കൊണ്ടായിരിക്കും നമുക്ക് എന്ത് ചെയ്യാൻ സാധിക്കുക? മനസ്സിനെ നിയന്ത്രിക്കാനായിട്ട് സാധിക്കുന്നത്. അപ്പൊ അർജുന എന്താ പറയണത്? അർജുന ഉവാച അയതി ശ്രദ്ധയോ ഭേദോ യോഗാചലിത മാനസഃ അപ്രാപ്യ യോഗ സംസിദ്ധി കാംഗതിം കൃഷ്ണ ഗച്ഛതി. അർജുനൻ പറഞ്ഞു, അല്ലയോ കൃഷ്ണ, വിജയം പ്രാപിക്കാത്ത അതീന്ദ്രിയ ജ്ഞാനിയുടെ ഗതി എന്ത്? അപ്പൊ അർജുനൻ ചോദിക്കാണ്, വിജയം പ്രാപിക്കാത്ത അതീന്ദ്രിയ ജ്ഞാനിയുടെ ഗതി എന്തായിരിക്കും? ആരംഭത്തിൽ വിശ്വാസപൂർവ്വം ആത്മസാക്ഷാത്കാരത്തിനുള്ള പദ്ധതി കൈക്കൊള്ളുകയും പിന്നീട് ലൗകിക വാസനകളാൽ വഴിതെറ്റിക്കപ്പെട്ട് യോഗത്തിന്റെ പരിപൂർണതയിലെത്താതെ പിന്മാറുകയും ചെയ്യുന്ന യോഗിക്ക് എന്ത് സംഭവിക്കും? അപ്പൊ ഈ യോഗ പ്രവർത്തനങ്ങളൊക്കെ കുറെ ചെയ്തിട്ട് കുറച്ചെത്തുമ്പോൾ നമ്മൾ അതിൽ നിന്ന് വിട്ടുപോകാൻ സാധ്യതയുണ്ട്. നമുക്ക് എന്തെങ്കിലും കാരണം കൊണ്ട് അല്ലെങ്കിൽ സാഹചര്യം കൊണ്ട് അല്ലെങ്കിൽ നമുക്ക് താല്പര്യം ഇല്ലാണ്ടായിട്ട് നമ്മൾ അതിൽ നിന്ന് വിട്ടുപോകും. അപ്പൊ അങ്ങനെ വിട്ടുപോകുന്ന യോഗികൾക്ക് എന്താണ് സംഭവിക്കുന്നതെന്നാണ് ഇനി ആർക്കറിയേണ്ടത്? അർജുനന് അറിയേണ്ടത്. എന്താ പറയണത്? കച്ചിന്നോ ഭയ വിപ്രഷ്ട നശ്യതി അപ്രതിഷ്ഠോ മഹാബാഹോ വിമൂഢോ ഭ്രമണാപതി. ഹേ മഹാബാഹോ കൃഷ്ണ, അങ്ങനെ അതീന്ദ്രിയതയുടെ മാർഗത്തിൽ നിന്ന് ഭ്രഷ്ടനായി തീർന്ന ഒരാൾ ഭൗതികമായോ ആധ്യാത്മികമായോ ഉത്കൃഷ്ടം നേടാനാവാതെയും ഒരിടത്തും സ്ഥാനമില്ലാതെയും ചിഹ്ന ഭിന്നമായി പോയി മേഘത്തെ പോലെ നശിക്കുമോ? അപ്പൊ അർജുനന്റെ വീണ്ടും ചോദിക്കുന്നത്, അപ്പൊ അങ്ങനെ ഈ യോഗത്തിൽ നിന്ന് പിന്മാറിക്കഴിഞ്ഞാലുള്ള ഒരു അവസ്ഥ എന്തായിരിക്കും? അപ്പൊ അങ്ങനെ മാറുന്ന ഒരു വ്യക്തി ഭൗതികമായോ ആധ്യാത്മികമായോ ഉത്കൃഷ്ടം നേടാനാവാതെ ഒരിടത്തും സ്ഥാനചലനമില്ലാതെ ചിഹ്ന ഭിന്നമായിട്ട് മേഘത്തെ പോലെ നശിച്ചു പോകുക നമ്മുടെ ആര് ചോദിക്കുന്നത്? അർജുനൻ ചോദിക്കുന്നത്. ഭൗതികവാദികൾക്ക് അതീന്ദ്രിയ സത്യയിൽ താല്പര്യമില്ല. സാമ്പത്തിക അഭിവൃദ്ധി മൂലമുണ്ടാകുന്ന ഭൗതിക ഉത്കൃഷ്ടത്തിലാണ് അവർക്ക് കൂടുതൽ താല്പര്യം. കൃഷ്ണന്റെ ഒരു അംശമാണ് താൻ എന്നുള്ള ബോധത്തിന്റെ അതീന്ദ്രിയ സാക്ഷാത്കാരത്തിന്റെ വഴിയെ കുറിക്കുന്നതാണ് ബ്രാഹ്മണാപതി.
പരമമായ നിരപേക്ഷ തത്വത്തിന്റെ സമ്പൂർണ്ണ പ്രത്യക്ഷീഭാവമാണ് ശ്രീകൃഷ്ണ ഭഗവാൻ. ആത്മസാക്ഷാത്കാരത്തിലേക്കുള്ള അത്യുത്തമ മാർഗം ഭക്തിയോഗം അഥവാ നേരിട്ടുള്ള കൃഷ്ണാവബോധ പദ്ധതി. അപ്പോ എന്തോടെ പറഞ്ഞത്, ഇങ്ങനെയുള്ളവർക്ക് എന്താണ് സംഭവിക്കുന്നത്? അവര് മേഘത്തെ പോലെ നശിച്ചു പോകുമെന്നാണ് അർജുനൻ ഇവിടെ ചോദിക്കുന്നത്. ഇതിലെല്ലാം ഒഴിഞ്ഞു നിന്ന് സകല ഭൗതിക സുഖങ്ങളും ത്യജിച്ച് ഇങ്ങനെ ജീവിച്ചവർക്ക് എന്താണ് സംഭവിക്കുക? പരിശ്രമത്തിൽ വിജയിക്കാത്ത പക്ഷം അവർക്ക് രണ്ട് വഴി നഷ്ടപ്പെട്ടു പോകും. ഭൗതികതയിലില്ലവരിപ്പോ ആത്മീയതയിലില്ലാത്തൊരവസ്ഥയിലേക്ക് പോകും. അപ്പൊ അങ്ങനെയാണെങ്കിൽ അവർ മേഘത്തെ പോലെ ചിന്ന ഭിന്നമായിട്ട് പോകുമോ? അവർക്ക് എന്താണ് സംഭവിക്കുന്നത് എന്നാണ് ഇവിടെ ആര് ചോദിക്കുന്നത്? അർജുനൻ ഭഗവാനോട് ചോദിക്കുന്നത്. അപ്പൊ എന്താ? ഏതൻ മേ സംശയം കൃഷ്ണ ചേത്തുമർഹസ്യ ശേഷതഃ ത്വദന്യ സംശയസ്യ ചേതാ നാഹ്യുപപത്യതേ. അല്ലയോ കൃഷ്ണ, ഇതാണ് എന്റെ സംശയം. അങ്ങ് തന്നെ ഇത് പൂർണ്ണമായി തീർത്തു തരണം. അങ്ങയെ അല്ലാതെ ഈ സംശയം അകറ്റാൻ കഴിവുള്ളതായിട്ട് ആരെയും ഞാൻ കാണുന്നില്ല. അപ്പൊ ഈ ചോദ്യം ചോദിച്ചിട്ട് ഭഗവാനോട് പറയാണ്, എന്റെ സംശയം ഇതാണ്, ഇത് അങ്ങ് തന്നെ എനിക്ക് തീർത്തു തരണം. അങ്ങയോടല്ലാതെ എനിക്ക് ഈ സംശയം ചോദിക്കാൻ വേറെ ആരെയും കാണുന്നില്ല എന്ന് അർജുനൻ ഭഗവാനോട് പറയാണ്. അപ്പൊ ഭഗവാൻ എന്താ പറയണത്? ശ്രീ ഭഗവാനുവാച പാർത്ഥ നൈവേഹ നാമുത്ര വിനാശസ്തസ്യ വിദ്യതേ നഹി കല്യാണകൃത് കശ്ചിത് ദുർഗതീം താത ഗച്ഛതി. ഭഗവാൻ എന്താ പറയുന്നത്? ഹേ പാർത്ഥ, മംഗളകരങ്ങളായ കർമ്മങ്ങളിൽ ഏർപ്പെട്ടുകൊണ്ടിരിക്കുന്ന ആധ്യാത്മിക ജ്ഞാനിക്ക് ഈ ലോകത്തിലാകട്ടെ ആത്മീയ ലോകത്തിലാകട്ടെ നാശമില്ല. സുഹൃത്തെ, നന്മ ചെയ്യുന്നവൻ ഒരിക്കലും ദുർഗതി സംഭവിക്കാൻ വയ്യ. അപ്പൊ ഭഗവാൻ എന്താ പറഞ്ഞു കൊടുക്കുന്നത്? ഭൗതികമായിട്ടുള്ള കർമ്മങ്ങളൊക്കെ ചെയ്തിട്ടുള്ളവർക്ക്, മംഗളകരമായിട്ടുള്ള ഈ കർമ്മങ്ങളിൽ ഏർപ്പെട്ടുകൊണ്ടിരിക്കുന്ന ആധ്യാത്മിക ജ്ഞാനികൾക്ക് ഈ ലോകത്തിലായാലും ഭൗതിക ലോകത്തിലായാലും ആത്മീയ ലോകത്തിലായാലും ഒരിക്കലും എന്ത് സംഭവിക്കുന്നില്ല? നാശം സംഭവിക്കുന്നില്ല. അപ്പൊ നല്ല കാര്യങ്ങൾ ചെയ്താല്, മംഗളകരമായിട്ടുള്ള കർമ്മങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ അത് ഭൗതിക ലോകത്തിലായാലും ആത്മീയ ലോകത്തിലായാലും എന്ത് സംഭവിക്കുന്നില്ല? അവർക്ക് നാശം സംഭവിക്കുന്നില്ല. നന്മ ചെയ്യുന്നവർക്ക് ഒരിക്കലും ദുർഗതി സംഭവിക്കാൻ വയ്യ എന്നുള്ളത് പറയാണ്. ഭാഗവതത്തിൽ പറയുന്നുണ്ടത്, രക്താസ്വധർമ്മം ചരണാംബുജം ഹരേർ ഭജന്ന പക്വത പതേതോ യതി യത്രാ കവാഭദ്രു ദ്രുമഷ്യ കീം കേവർത്ത ആപ്തോ ഭജതാം സ്വധർമ്മത. ഭൗതിക ധർമ്മങ്ങളെല്ലാം തെറ്റിച്ച് ഭഗവാന്റെ ചരണങ്ങളിൽ അഭയം തേടിയവർക്ക് ഒരു വിധത്തിലും നഷ്ടമോ പതനമോ ഉണ്ടാവില്ല. മറിച്ച് ഭക്തിയില്ലാത്ത ഒരാള് തന്റെ കർത്തവ്യങ്ങൾ തികച്ചും നിറവേറ്റിയിരുന്നാലും അയാൾക്ക് യാതൊരു ഗുണവും ഉണ്ടാവുന്നില്ല എന്ന്. ഭൗതിക ധർമ്മങ്ങളെല്ലാം ത്യജിച്ച് ഭഗവാന്റെ ചരണങ്ങളിൽ അഭയം തേടുന്നവർക്ക് ഒരു വിധത്തിലും നഷ്ടമോ പതനമോ ഉണ്ടാവില്ല. മറിച്ച് ഭക്തിയില്ലാത്ത ഒരാൾക്ക് തന്റെ കർത്തവ്യങ്ങൾ തികച്ചും നിറവേറ്റിയാലും യാതൊരു ഗുണവും ഉണ്ടാവാനായിട്ട് പോകുന്നില്ല. ആധ്യാത്മിക കർമ്മങ്ങളുടെ ശരിയായ നിർവഹണത്തിൽ പരാജയപ്പെടുന്നവൻ പ്രതികരണങ്ങൾക്ക് വിധേയനാകേണ്ടി വരും. എന്നാൽ ഭാഗവതം ഉറപ്പു തരുന്നത് ആ പരാജിതനായ യോഗിക്ക് വിഷമിക്കേണ്ടതില്ലെന്നാണ്. ഭാഗവതത്തിൽ എന്താ പറയുന്നത്? ആ പരാജിതനായിട്ടുള്ള യോഗിക്ക് ഒരിക്കലും വിഷമിക്കേണ്ടത് വരുന്നില്ല. കൃഷ്ണാവബോധപൂർവമായ കർമ്മം മാത്രമാണ് ശ്രേയസിന് കാരണമാകുന്നത്. ആ വഴിക്ക് മുന്നേറാൻ വേണ്ടി കൃഷ്ണാവബോധ മാർഗത്തിൽ പുരോഗമിക്കാൻ എന്തു ശാരീരിക ക്ലേശത്തെയും സ്വമേധയാ സ്വീകരിക്കുന്നവനെ തികഞ്ഞ അതീന്ദ്രിയ ജ്ഞാനിയും മഹാതപസ്യമെന്ന് കരുതാം. അഷ്ടാംഗ യോഗയുടെ അന്തിമ ലക്ഷ്യം എന്താണ്? അപ്പൊ കൃഷ്ണാവബോധം തന്നെയാണ്. കൃഷ്ണാവബോധമാണ് ഇതിന്റെയും ലക്ഷ്യം. അപ്പൊ ഇങ്ങനെ പരാജയം അടയുന്നവർക്കും എന്ത് സംഭവിക്കുന്നില്ല? അവർക്കും പതനം സംഭവിക്കുന്നില്ല. കാരണം അവര് മംഗളകരമായിട്ടുള്ള കർമ്മങ്ങളാണ് അവർ ചെയ്യുന്നതെങ്കിൽ അവർക്കും ഒരിക്കലും എന്ത് സംഭവിക്കുന്നില്ല? ദുർഗതി സംഭവിക്കുന്നില്ല, അവർക്കും നാശം സംഭവിക്കുന്നില്ല എന്നിവിടെ പറയാണ്. പ്രാപ്യ പുണ്യകൃതാം ലോകാനുഷിതോ ശാശ്വതി സമഹ ശുചീനാം ശ്രീമതാം ഗേഹേ യോഗ ഭ്രഷ്ടോഭിജായതേ. അങ്ങനെ യോഗത്തിൽ പരാജിതനാകുന്നയാൾ പുണ്യം ചെയ്തവർക്കായുള്ള ഉപരിലോകങ്ങളിൽ ആനന്ദം അനുഭവിച്ച് അസംഖ്യം സംവത്സരങ്ങൾ വാണത്തിന് ശേഷം നീതിനിഷ്ഠയുള്ള പുണ്യാത്മകളുടെയോ ധനികരുടെയോ കുടുംബങ്ങളിൽ വീണ്ടും ജന്മം എടുക്കുന്നു. അപ്പൊ ഇങ്ങനെ യോഗം ചെയ്തവര് എന്താ സംഭവിക്കുന്നത്? യോഗം ചെയ്തവര് പരാജയപ്പെട്ടു കഴിഞ്ഞാല് പുണ്യം ചെയ്തവർക്കായുള്ള ലോകങ്ങളില് കുറെ നാളുകള് അവിടെ ജീവിച്ചതിന് ശേഷം എന്ത് ചെയ്യും? അവർക്ക് ആ പുണ്യങ്ങളൊക്കെ അനുഭവിച്ചതിന് ശേഷം വീണ്ടും അവർ ഭൗതിക ലോകത്തിൽ വന്ന് ജന്മമെടുക്കും. അപ്പൊ ധനികരുടെ കുടുംബങ്ങളില് അല്ലെങ്കിൽ പുണ്യാത്മാക്കളുടെ കുടുംബങ്ങളിലാണ് അവര് ജന്മം എടുക്കേണ്ടതായിട്ട് വരുന്നത്. അഥവാ യോഗിനാമേവ കുലേ ഭവതി ധീമതാം ഏതത്തി ദുർലഭതരം ലോകേ ജന്മായ ദീദൃശം. അല്ലെങ്കിൽ ഏറെക്കാലം യോഗാനുഷ്ഠാനം ചെയ്തിട്ടും അതിൽ വിജയിക്കാതിരുന്നു കഴിഞ്ഞാൽ അഭിജ്ഞരായ അതീന്ദ്രിയ യോഗികളുടെ കുലത്തിൽ പിറന്നു എന്ന് വരാം. അപ്പൊ അതീന്ദ്രിയ യോഗികളുടെ കുലത്തിലാണ് അല്ലെങ്കിൽ പിറക്കുക. തീർച്ചയായും ഈ ലോകത്തിൽ
അത്തരത്തിലുള്ള ജന്മം സുദുർലഭമാണ്. അപ്പൊ അത്തരത്തിലുള്ള ജന്മം എന്താണ്? സുദുർലഭമായിട്ടാണ്. ഇപ്പൊ ഇങ്ങനെ കുറെ യോഗാനുഷ്ഠാനമൊക്കെ ചെയ്തിട്ടും വിജയിക്കുന്നില്ല. എങ്ങനെ അവരെന്ത് ചെയ്യും? അഭിജ്ഞരായിട്ടുള്ള അതീന്ദ്രിയ യോഗികളുടെ കുലത്തിൽ വന്ന് പിറക്കാണ് ചെയ്യുന്നത്. അപ്പൊ അങ്ങനെയുള്ള കുടുംബങ്ങളിൽ ജനിക്കുക എന്ന് പറഞ്ഞാലും അത് ദുർലഭമായിട്ടുള്ള ഒരു ജന്മമായിരിക്കും. അത്രയും യോഗികൾക്കാണ് അതൊക്കെ സാധിക്കുന്നത്. നമ്മുടെ ആത്മീയ ഗുരു ഓം വിഷ്ണുപാദ ശ്രീമദ് ഭക്തി സിദ്ധാന്ത സരസ്വതി ഗോസ്വാമി മഹാരാജാവും ശ്രീല പ്രഭുപാദരും അങ്ങനെയുള്ള കുടുംബങ്ങളിൽ ജനിക്കാൻ ഇടവന്നതാണ്. കൃഷ്ണന്റെ കാരുണ്യത്താൽ ഞങ്ങൾക്ക് ജീവിതാരംഭം മുതൽക്കേ ഭഗവത് സേവനത്തിന് വേണ്ടുന്ന പരിശീലനം സിദ്ധിക്കുകയുണ്ടായി. പിന്നീട് അതീന്ദ്രിയ വ്യവസ്ഥയുടെ ക്രമമനുസരിച്ച് ഞങ്ങൾ പരസ്പരം കണ്ടുമുട്ടുകയും ചെയ്തു. അപ്പൊ നമ്മുടെ ആരാണ്? ഭക്തിവേദാന്ത സ്വാമി പ്രഭുപാദറും അദ്ദേഹത്തിന്റെ ഗുരു ഭക്തി സിദ്ധാന്ത സരസ്വതി ഗോസ്വാമി മഹാരാജൊക്കെ എന്താണ് അതേപോലത്തെ ഒരു കുടുംബങ്ങളിൽ വന്ന് ജനിക്കാൻ ഇടയായവരാണ്. അവരൊക്കെ ഓർമ്മ വെച്ച സമയം തൊട്ട് എന്താണ് ഭഗവാനെ ആരാധിച്ച് ഭഗവാന്റെ കാര്യങ്ങൾ ചെയ്തു പോയവരാണ്. അപ്പൊ അതൊക്കെ സംഭവിക്കുന്നത് അങ്ങനെ സുദുർലഭമായിട്ടാണ് അതൊക്കെ സംഭവിക്കുന്നതെന്നാണ് ഇവിടെ പറയുന്നത്. തത്ര തം ബുദ്ധി സംയോഗം ലഭത്തെ പൗർവദേഹികം യഥേ ചതോ ഭൂയ സംസിദ്ധ ഗുരുനന്ദന. അല്ലയോ ഗുരുനന്ദന, അങ്ങനെ വീണ്ടും പിറക്കുമ്പോൾ യോഗിക്ക് മുൻ ജന്മത്തിലെ ദിവ്യാവബോധം തിരിച്ചു കിട്ടുന്നു. ആധ്യാത്മികമായി പൂർണ്ണ വിജയം നേടാൻ വേണ്ടി അയാൾ പ്രയത്നം തുടരുന്നു. അപ്പൊ അങ്ങനെ ജനിക്കുന്ന യോഗികൾക്ക് എന്താ സംഭവിക്കുന്നത്? അവർക്ക് പൂർവ്വജന്മത്തിലെ ഓർമ്മ തിരിച്ചു കിട്ടും. അവർക്ക് ആ ദിവ്യാവബോധം തിരിച്ചു കിട്ടുകയും അവര് ആധ്യാത്മികമായിട്ട് പൂർണ്ണ വിജയം നേടാൻ വേണ്ടിയിട്ട് അവരെന്ത് ചെയ്തുകൊണ്ടിരിക്കും? പ്രയത്നിച്ചുകൊണ്ടേയിരിക്കും. അപ്പൊ നമുക്ക് അങ്ങനെ ഉള്ളവർക്ക് വീണ്ടും ഓർമ്മ കിട്ടുമ്പോൾ അവർ പൂർണ്ണ വിജയം നേടാൻ വേണ്ടിയിട്ട് എന്ത് ചെയ്യും? പ്രയത്നം തുടർന്നുകൊണ്ടേയിരിക്കും. മുൻ ജന്മത്തിലെ അതീന്ദ്രിയ ഭാവബോധം പുനരുജ്ജീവിക്കുന്നതിന് കിട്ടുന്ന നല്ല ജനനത്തിന് ഉദാഹരണമാണ് ഒരു വിശിഷ്ട ബ്രാഹ്മണ കുടുംബത്തിൽ 3ാം ജന്മമെടുത്ത ഭരത മഹാരാജാവ്. ജഡഭരതനായിട്ട് ജന്മമെടുത്തപ്പോ ബധിരനായിട്ട് നമ്മൾ പറഞ്ഞില്ലേ, അയാള് പിന്നെ ജീവിക്കാൻ തുടങ്ങിന്ന്. അപ്പൊ അത് അങ്ങനെ ഒരു ഉദാഹരണം നമുക്ക് പറയാം. യോഗ പരിശീലനം ഒരിക്കലും നിഷ്ഫലമാകാറില്ലെന്നതിന് തെളിവാണ് ഈ ചക്രവർത്തിയുടെ ജീവിതം. അപ്പൊ ഇങ്ങനെ നമ്മൾ പരിശീലിച്ചു കഴിഞ്ഞാല് നമുക്കിപ്പോ എന്തെങ്കിലും കാരണം കൊണ്ട് അത് ചെയ്യാൻ സാധിച്ചില്ലെങ്കിൽ അതില് ഉദാഹരണമാണ് ആര്? ഇങ്ങനെയൊക്കെ സംഭവിച്ചു കഴിഞ്ഞാൽ അത് നിഷ്ഫലമാകില്ല എന്നുള്ളതിന് ഉദാഹരണമാണ് ആരുടെ? ഭരത മഹാരാജാവിന്റെ ജീവിതം. ഭഗവാന്റെ കാരുണ്യം കൊണ്ട് യോഗികൾക്ക് കൃഷ്ണാവബോധത്തിൽ പൂർണ്ണത കൈവരിക്കുന്നതിന് നിരവധി അവസരങ്ങൾ ലഭിക്കുന്നു. പൂർവഭ്യാസേന തേനൈവ ക്രിയതേ ഹവ്യശോപി സഹ ജിജ്ഞാസുരപി യോഗസ്യ ശബ്ദ ബ്രഹ്മാദി വർത്തതേ. മുൻജന്മത്തിൽ സ്ഥിതിച്ച ദിവ്യാവബോധത്താൽ എങ്ങും തേടിപ്പോകാതെ തന്നെ അയാൾ സ്വാഭാവികമായി യോഗ സിദ്ധാന്തത്തിൽ ആകൃഷ്ടനായി തീരും. ജിജ്ഞാസുവായ ആ യോഗി ആചാരനിഷ്ഠങ്ങളായ ധർമ്മശാസ്ത്ര പ്രമാണങ്ങൾക്ക് അതീതനാണ്. അപ്പൊ മുൻജന്മത്തിൽ സ്ഥിതിച്ച ദിവ്യാവബോധത്താൽ എങ്ങും തേടിപ്പോകാതെ തന്നെ അയാള് സ്വാഭാവികമായി യോഗ സിദ്ധാന്തത്തിൽ ആകർഷനായിട്ട് തീരും. ജിജ്ഞാസുവായ ആ യോഗി ആചാരനിഷ്ഠങ്ങളായ ധർമ്മശാസ്ത്ര പ്രമാണങ്ങൾക്ക് അതീതനാണ്. അപ്പൊ മുൻജന്മത്തില് ഇങ്ങനെ കുറെ സിദ്ധിച്ച ദിവ്യാവബോധത്തിലെ മുൻജന്മത്തിൽ സിദ്ധിച്ച ദിവ്യമായിട്ടുള്ള അവബോധത്തില് എങ്ങും തേടിപ്പോകാതെ തന്നെ അയാൾ എന്താണ് സ്വാഭാവികമായിട്ട് യോഗ സിദ്ധാന്തത്തിൽ ആകൃഷ്ടനായിട്ട് തരണം. അപ്പൊ അയാള് എങ്ങോട്ടും തേടി പോകേണ്ടി വരില്ല. സ്വാഭാവികമായിട്ടും അതെന്തുണ്ടാവും? ആളിലുണ്ടാവും, ഇൻബിൽറ്റ് ആയിരിക്കും അതൊക്കെ. കാരണം കഴിഞ്ഞ ജന്മത്തിൽ അത് പ്രാക്ടീസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ജിജ്ഞാസുവായ യോഗി ആചാരനിഷ്ഠങ്ങളായ ധർമ്മശാസ്ത്ര പ്രമാണങ്ങൾക്ക് അതീതനായിരിക്കുന്നവരുണ്ട്. അപ്പൊ അങ്ങനെയുള്ള ഒരു വ്യക്തി എന്താണ് ഉണ്ടാവുക? ധർമ്മശാസ്ത്ര പ്രമാണങ്ങൾക്കൊക്കെ അതീതനായിട്ടുള്ളൊരു വ്യക്തിയായിരിക്കും. മുൻജന്മത്തിൽ സ്ഥിതിച്ച ദിവ്യാവബോധത്തിൽ എങ്ങും തേടിപ്പോകാതെ തന്നെ അയാൾ സ്വാഭാവികമായി യോഗ സിദ്ധാന്തത്തിൽ ആകൃഷ്ടനായി തീരും. ജിജ്ഞാസുവായ യോഗി ആചാരനിഷ്ഠങ്ങളായ ധർമ്മശാസ്ത്ര പ്രമാണങ്ങൾക്ക് അതീതനാണ്. ഹരേ കൃഷ്ണ മന്ത്രം നിരന്തരം ഉരുവിട്ടു പോകുന്നത് കൊണ്ട് മുൻജന്മത്തിൽ അദ്ദേഹം വേദോക്തങ്ങളായ ക്രിയാപദ്ധതികളെയും മറ്റും അനുഷ്ഠിച്ച് കഴിഞ്ഞിരിക്കുന്നു. പരിശുദ്ധി ആർജിച്ച ഒരാൾക്ക് കൃഷ്ണാവബോധ തത്വങ്ങൾ സ്വീകരിക്കാനോ ഹരേ കൃഷ്ണ നാമം ഉച്ചരിക്കാനോ കഴിയുന്നതല്ല. പരിശുദ്ധി ആർജിക്കാത്ത ഒരാൾക്ക് കൃഷ്ണാവബോധ തത്വങ്ങൾ സ്വീകരിക്കാനും ഹരേ കൃഷ്ണ മഹാമന്ത്രം ഉച്ചരിക്കാനും കഴിയുന്നില്ല. അപ്പൊ ഭഗവാന്റെ നാമം ജപിക്കണമെങ്കിലും എന്ത് വേണം? ഭഗവാന്റെ കാരുണ്യം വേണം. ഭഗവാന്റെ കാരുണ്യം ഇല്ലാതെ ഒരാൾക്ക് ഭഗവാനെ കുറിച്ച് മനസ്സിലാക്കാനോ ഭഗവാന്റെ നാമം ജപിക്കാനും പോലും സാധിക്കില്ല എന്നുള്ളതാണ് ഇവിടെ പറയുന്നത്. പ്രയത്നാദ്യത്തമാനസ്തു യോഗി സംശുദ്ധ കിൽബിഷഃ അനേക ജന്മ സംസുതി സതോ യാതി പരാംഗതിം. സർവകൽമഷങ്ങളും നീങ്ങി തുടർന്ന് മുന്നോട്ട് പോകാൻ ആത്മാർത്ഥമായി യത്നിച്ചു കൊണ്ടിരിക്കുന്ന യോഗിക്ക് അനേക ജന്മങ്ങളിലെ പരിശീലനത്തിന് ശേഷം പരിപൂർണത നേടി പരമലക്ഷ്യത്തിലെത്താൻ സാധിക്കും. സർവകൽമഷങ്ങളും നീങ്ങി
തുടർന്ന് മുന്നോട്ട് പോകാനായിട്ട് ആത്മാർത്ഥമായി യത്നിച്ചു കൊണ്ടിരിക്കുന്ന യോഗി, എല്ലാ കൽമഷങ്ങളും നീങ്ങിയിട്ട് തുടർന്ന് മുന്നോട്ട് പോകാനായിട്ട് ആത്മാർത്ഥമായി യത്നിച്ചു കൊണ്ടിരിക്കുന്ന യോഗിക്ക് അനേക ജന്മങ്ങളിലെ പരിശീലനത്തിന് ശേഷം പരിപൂർണത നേടി പരമലക്ഷ്യത്തിലെത്താനായിട്ട് സാധിക്കും. എല്ലാ തരത്തിലുള്ള കൽമഷങ്ങളും നീങ്ങി മുന്നോട്ട് പോകാനായിട്ട് ആത്മാർത്ഥമായിട്ട് യത്നിച്ചു കൊണ്ടിരിക്കുന്ന യോഗിക്ക് എന്താണ്, അനേക ജന്മങ്ങളിലെ പരിശീലനമാണ് അല്ലെ, ഒരു ജന്മത്തിലല്ല, കുറെ ജന്മങ്ങൾ എടുക്കും. ബഹുനാം ജന്മനാമത്തെ എന്ന് പറഞ്ഞ എത്രയോ ജന്മങ്ങൾക്ക് ശേഷമായിരിക്കും ആ യോഗിക്ക് എവിടെ എത്താൻ സാധിക്കുന്നത്, ഭഗവാനിലേക്ക് എത്താനായിട്ട് സാധിക്കുന്നത്. അപ്പൊ പരിശീലനത്തിന് ശേഷം പരിപൂർണത നേടിയിട്ട് പരമലക്ഷ്യത്തിലേക്ക് എത്താനായിട്ട് സാധിക്കും. തപസിഭ്യോധികോ യോഗി ജ്ഞാനിഭ്യോപി മതോധികഃ കർമ്മിഭ്യശ്ചാധികോ യോഗി തസ്മാത് യോഗി ഭവാർജുന. തപസ്സിയേക്കാൾ ശ്രേഷ്ഠനത്ര യോഗി, ജ്ഞാനികളെക്കാളും ഫലച്ചയോടെ കർമ്മം ചെയ്യുന്നവരെക്കാളും ശ്രേഷ്ഠനാണ് അദ്ദേഹം. അതുകൊണ്ട് അല്ലയോ അർജുന, ഏത് സാഹചര്യത്തിലും യോഗത്തിൽ ഉറച്ചു നിൽക്കുക. അപ്പൊ തപസ്സിയേക്കാൾ ശ്രേഷ്ഠനാണ് ആര്, യോഗി എന്ന് പറയുന്നത്. അപ്പൊ യോഗി അതുകൊണ്ട് തന്നെ എന്ത് ചെയ്യണം, എല്ലാ സാഹചര്യത്തിലും യോഗത്തിലാണ് ഉറച്ചു നിൽക്കേണ്ടത്. കർമ്മം ചെയ്യുന്നവരെക്കാളും ജ്ഞാനികളെക്കാളും ഫലേച്ഛയോടെ കർമ്മം ചെയ്യുന്നവരെക്കാളും ജ്ഞാനികളെക്കാളും ശ്രേഷ്ഠനാണ് ആര്, യോഗി. അതുകൊണ്ട് ഏതൊരു സാഹചര്യത്തിലും എന്ത് ചെയ്യണം, യോഗയിലാണ് ഉറച്ചു നിൽക്കേണ്ടത്. തപസ്സിയേക്കാൾ ശ്രേഷ്ഠനാണ് യോഗി, ജ്ഞാനികളെക്കാളും ഫലേച്ഛയോടെ കർമ്മം ചെയ്യുന്നവരെക്കാളും ശ്രേഷ്ഠനാണ് അദ്ദേഹം. യോഗം എന്ന് പറയുമ്പോൾ നമ്മുടെ അവബോധത്തെ പരമസത്യത്തോട് ബന്ധപ്പെടുത്തൽ എന്നാണ് ഉദ്ദേശിക്കുന്നത്. സംയോജന പ്രക്രിയ പ്രധാനമായി ഫലോദിഷ്ട കർമ്മങ്ങളിലാകുമ്പോൾ കർമ്മയോഗമെന്നും, പ്രധാനമായി ജ്ഞാനത്തിലായിരിക്കുമ്പോൾ ജ്ഞാനയോഗമെന്നും, ഭഗവാനുമായി നേരിട്ടുള്ള ബന്ധത്തിലായിരിക്കുമ്പോൾ ഭക്തിയോഗമെന്നും പറയുന്നു. അപ്പൊ എന്താണ്, 3 തരത്തിൽ പറയാണ് അല്ലെ. ഫലോദിഷ്ട കർമ്മങ്ങളിലാകുമ്പോൾ അത് കർമ്മയോഗമാകും, ജ്ഞാനത്തിലായിരുന്നാൽ അത് ജ്ഞാനയോഗമാകും, ഭഗവാനുമായിട്ട് നേരിട്ടുള്ള ഭക്തി ബന്ധത്തിലായിരുന്നാൽ അത് ഭക്തിയോഗം എന്ന് പറയാനായിട്ട് സാധിക്കും. അപ്പൊ 3 തരത്തിൽ നമുക്ക് യോഗം ചെയ്യാൻ സാധിക്കും. ഒന്ന് കർമ്മത്തിലൂടെ, ഫലോദിഷ്ട കർമ്മങ്ങളിലായി കഴിഞ്ഞാൽ കർമ്മയോഗം, ജ്ഞാനത്തിലായിരുന്നാൽ ജ്ഞാനയോഗം, ഭഗവാനുമായുള്ള ഭക്തി ബന്ധത്തിലായി കഴിഞ്ഞാൽ ഭക്തിയോഗം എന്ന് പറയാനായിട്ടും സാധിക്കും. യോഗിനാമപി സർവേഷാം മഗ്ഗതേനാന്തരാത്മനാ ശ്രദ്ധാവാൻ ഭജതേയോ മാം സമയം യുക്തതമോ മതഃ. പൂർണ്ണ വിശ്വാസത്തോടെ എപ്പോഴും എന്നിൽ തന്നെ നിലകൊള്ളുകയും എന്നെ തന്നെ ധ്യാനിച്ചുകൊണ്ട് പ്രേമപൂർവ്വം എന്റെ ദിവ്യസേവനത്തിൽ ഏർപ്പെട്ടുകൊണ്ടിരിക്കുകയും ചെയ്യുന്നവനാണ് എല്ലാ യോഗികളിൽ വെച്ച് അത്യുത്തമ യോഗിയും എന്നോട് ദൃഢതമമായി യോഗത്തിൽ ബന്ധപ്പെട്ടിരിക്കുന്നവനും. ഇതാണ് എന്റെ അഭിപ്രായം. അപ്പൊ പൂർണ്ണ വിശ്വാസത്തോടെ എപ്പോഴും എന്നിൽ തന്നെ നിലകൊള്ളുകയും എന്നെ ധ്യാനിച്ചുകൊണ്ട് പ്രേമപൂർവ്വം എന്റെ ദിവ്യസേവനത്തിൽ ഏർപ്പെട്ടുകൊണ്ടിരിക്കുകയും ചെയ്യുന്നവനാണ് എല്ലാ യോഗികളിൽ വെച്ച് അത്യുത്തമ യോഗിയും എന്നോട് ദൃഢതമമായി യോഗത്തിൽ ബന്ധപ്പെട്ടിരിക്കുന്നവനും. ഇതാണ് എന്റെ അഭിപ്രായം. അപ്പൊ എല്ലാം ഭഗവാന്റെ സേവനത്തിൽ പൂർണ്ണ വിശ്വാസത്തോടെ എപ്പോഴും എന്നിൽ തന്നെ നിലകൊള്ളുക, എന്നെ തന്നെ ധ്യാനിച്ചുകൊണ്ട് പ്രേമപൂർവ്വം എന്റെ ദിവ്യ സേവനത്തിൽ ഏർപ്പെട്ടിരിക്കുക ചെയ്യുന്നവനാണ് എല്ലാ യോഗികളിൽ വെച്ച് ഏറ്റവും അത്യുത്തമനായിട്ടുള്ള യോഗിയും എന്നോട് ദൃഢതമമായി യോഗത്തിൽ ബന്ധപ്പെട്ടിരിക്കുന്നവനും. ഇതാണ് എന്റെ അഭിപ്രായം എന്ന് ഭഗവാൻ ഇവിടെ പറയാണ്ടിരുന്നത്. പൂർണ്ണ വിശ്വാസത്തോടെ എപ്പോഴും എന്നിൽ തന്നെ നിലകൊള്ളുക, എന്നെ തന്നെ ധ്യാനിച്ചുകൊണ്ട് പ്രേമപൂർവ്വം എന്റെ ദിവ്യ സേവനത്തിൽ ഏർപ്പെട്ടുകൊണ്ടിരിക്കുകയും ചെയ്യുന്നവനാണ് എല്ലാ യോഗികളിൽ വെച്ച് അത്യുത്തമ യോഗി, എന്നോട് ദൃഢതമമായി യോഗത്തിൽ ബന്ധപ്പെട്ടിരിക്കുന്നവൻ. ഇതാണ് ഭഗവാന്റെ അഭിപ്രായത്തിൽ. അപ്പൊ ഏറ്റവും യോഗി എങ്ങനെയായിരിക്കണം എന്നാണ് ഭഗവാൻ ഇവിടെ പറയുന്നത്. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ. ഒരു മിനിറ്റ്, ഇതിലുണ്ടല്ലോ. പൂർണ്ണ വിശ്വാസത്തോടെ എപ്പോഴും എന്നിൽ തന്നെ നിലകൊള്ളുകയും എന്നെ തന്നെ ധ്യാനിച്ചുകൊണ്ട് പ്രേമപൂർവ്വം എന്റെ ദിവ്യസേവനത്തിൽ ഏർപ്പെട്ടുകൊണ്ടിരിക്കുകയും ചെയ്യുന്നവനാണ് എല്ലാ യോഗികളിൽ വെച്ച് ഏറ്റവും അത്യുത്തമനായ യോഗിയും എല്ലാതരം യോഗചര്യകളുടെയും ഉച്ചകോടി ഭക്തിയോഗമാണ്. അതിലേക്കുള്ള വഴികളാണ് മറ്റുള്ള യോഗങ്ങൾ. അപ്പൊ ഏറ്റവും ടോപ്പിൽ ഏതാണ്? ഭക്തിയോഗമാണ് വരുന്നത്. അതിലേക്കുള്ള ചവിട്ടുപടികളാണ് മറ്റുള്ള യോഗ പദ്ധതികളെല്ലാം. കർമ്മയോഗിയിൽ ജ്ഞാനവും ത്യാഗനിഷ്ഠയും വളരുന്ന സ്ഥിതിയാണ് ജ്ഞാനയോഗം. ജ്ഞാനയോഗി വിവിധ ശാരീരിക പ്രക്രിയകളാൽ പരമാത്മാ ധ്യാനത്തെ വളർത്തിയെടുക്കുകയും മനസ്സ് പരമാത്മാവിൽ ഉറയ്ക്കുകയും ചെയ്യുമ്പോൾ അതിനെ അഷ്ടാംഗ യോഗം എന്ന് പറയുന്നു. പരമദിവ്യോത്തമ പുരുഷനായ കൃഷ്ണനിൽ എത്തിച്ചേരുന്നതാണ് ഭക്തിയോഗം. എന്നാൽ അതിനെ സൂക്ഷ്മമായി വിശകലനം ചെയ്യണമെങ്കിൽ നമുക്ക് എന്ത് വേണം? മറ്റുള്ള യോഗകളും അറിഞ്ഞിരിക്കണം.
ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. വഞ്ചാകൽപതരൂപേശ്ച കൃപാ സിന്ധോഭ്യേവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. അനന്തകോടി വൈഷ്ണവവൃന്ദ की जय, श्रील प्रभुपाद की जय, श्रील गुरुदेव की जय, निताय गौर प्रमानंदे, हरि हरि बोल. हरे कृष्ण. മാതാജിനെ കണ്ടില്ല. പറഞ്ഞായിരുന്നു. മാതാജിനെ കണ്ടില്ല. ഇപ്പൊ കണ്ടോ? ആ കണ്ടു കണ്ടു. ഹരേ കൃഷ്ണ. ക്വസ്റ്റ്യൻസ് നോക്കാം. പഠിക്കുന്നവര് ക്വസ്റ്റ്യൻ ഏതാ വായിച്ചത്? പൂർണ്ണതയുടെ മാനദണ്ഡം എന്താണ്? പൂർണ്ണതയുടെ മാനദണ്ഡം എന്താണ്? എന്താണ്? ഫലസിദ്ധി ഉദ്ദേശിക്കാതെ കൃഷ്ണാവബോധത്തോടെ ചെയ്യുന്ന കർമ്മമാണ് പൂർണ്ണതയുടെ മാനദണ്ഡം. അല്ല. എന്താണ് പൂർണ്ണതയുടെ മാനദണ്ഡം? എന്താണ്? ഫലസിദ്ധി ഉദ്ദേശിക്കാതെ കൃഷ്ണാവബോധത്തോടെ ചെയ്യുന്ന കർമ്മമാണ് പൂർണ്ണതയുടെ മാനദണ്ഡം. കൃഷ്ണാവബോധത്തോടെ ചെയ്യുന്ന കർമ്മമാണ് പൂർണ്ണതയുടെ മാനദണ്ഡം. അടുത്തത് ഇന്ദ്രിയങ്ങളുടെ മനസ്സിനെ നിയന്ത്രിക്കാനുള്ള ഏത് പദ്ധതിയെ കുറിച്ചാണ് ഇതിൽ പറയുന്നത്? അഷ്ടാംഗയോഗ പദ്ധതിയെ കുറിച്ച്. പക്ഷെ ഇത് കലിയുഗത്തിൽ ബുദ്ധിമുട്ടാണെന്നും പറയുന്നുണ്ട്. പക്ഷെ പറയുന്നത് ഏതിനെ കുറിച്ചാണ്? ഇവിടെ അഷ്ടാംഗ യോഗ പദ്ധതിയെ കുറിച്ചാണ് പറയുന്നത്. പരമപുരുഷനുമായി ബന്ധം സ്ഥാപിക്കുന്നതിന് എന്തെന്നാ പറയുക? യോഗം. യോഗം. ഭഗവാനുമായിട്ട് പരമപുരുഷനുമായിട്ട് ബന്ധം സ്ഥാപിക്കുന്നതിന് യോഗം എന്ന് പറയും. യോഗാരൂഢൻ എന്നാൽ എന്താണ് അർത്ഥമാക്കുന്നത്? ഭൗതിക തൃഷ്ണകളെല്ലാം ത്യജിച്ച് ഇന്ദ്രിയ സുഖങ്ങൾക്ക് വേണ്ടിയോ ഫലം ഉദ്ദേശിച്ചോ യാതൊന്നും പ്രവർത്തിക്കാത്ത ആളെ യോഗാരൂഢൻ എന്ന് പറയാം. യോഗാരൂഢൻ എന്ന് പറയുന്നു. കിട്ടി എല്ലാവർക്കും? യോഗാരൂഢൻ എന്താണെന്ന്? ഒരു പ്രാവശ്യം കൂടെ പറയുക ആൻസർ. ഭൗതിക തൃഷ്ണകളെല്ലാം ത്യജിച്ച് ലോകം ഏതാന്ന് പറയൂ. യോഗ ഭൗതിക പ്രശ്നങ്ങളെല്ലാം ത്യജിച്ച് പറയൂ മാതാജി. ഭൗതിക തൃഷ്ണകളെല്ലാം ത്യജിച്ച് ഇന്ദ്രിയ സുഖങ്ങൾക്ക് വേണ്ടിയോ ഫലം ഉദ്ദേശിച്ചോ ഇന്ദ്രിയ സുഖങ്ങൾക്ക് വേണ്ടിയോ ഫലം ഉദ്ദേശിച്ചോ യാതൊന്നും പ്രവർത്തിക്കാത്ത ആളെ യോഗാരൂഢൻ എന്ന് പറയാം. നാലാമത്തെ ശ്ലോകത്തിൽ പറയുന്നുണ്ട്. നാലാമത്തെ മീനിങ് ആണ്. എങ്ങനെയുള്ളവർക്കാണ് യോഗിയാവാൻ കഴിയാത്തത്? വളരെ കുറച്ച് മാത്രം ഭക്ഷിക്കുന്നവർക്കും ഏറെ ഭക്ഷിക്കുന്നവർക്കും ഉറക്കമില്ലാത്തവർക്കും വേണ്ടതിലേറെ ഉറങ്ങുന്നവർക്കും യോഗ്യയാവാൻ കഴിയില്ല. കുറെ ഭക്ഷിക്കുന്നവർക്കും കുറച്ച് ഭക്ഷിക്കുന്നവർക്കും കുറെ ഉറങ്ങുന്നവർക്കും കുറച്ച് ഉറങ്ങുന്നവർക്കും യോഗിയാവാനായി ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. കേൾക്കുന്നുണ്ടായിരുന്നോ? ഓ, ഞാൻ പറയുന്നത് കേൾക്കുന്നുണ്ടോ? കേൾക്കുന്നുണ്ട്. കുറച്ച് സമയം പോയിരുന്നോ? എന്നാ ഇല്ല, കുറച്ച് സമയം പോയിരുന്നു. ഇടയ്ക്കിടയ്ക്ക് കേൾക്കുന്നുണ്ടായില്ല. അതാണ് പ്രശ്നം വരുന്നത്. അംബരീഷ് മഹാരാജാവിന്റെ ഒരു തികഞ്ഞ ഭക്തന്റെ ലക്ഷണങ്ങൾ എന്ന് പറയുന്നത് അംബരീഷ് മഹാരാജാവിന്റെ നമ്മള് മനസ്സിനെ ഭഗവാന്റെ പാതാരവിന്ദങ്ങൾ ഉറപ്പിക്കുക,
പിന്നെന്താണ് ഗുണങ്ങൾ പുകഴ്ത്താനായിട്ട് വാക്കുകൾ ഉപയോഗിക്കുന്നു. കൈകള് ശുദ്ധീകരണത്തിന് എന്താ പറയാ ക്ഷേത്ര ശുദ്ധീകരണത്തിന് ഉപയോഗിക്കുന്നു. പിന്നെ കർണങ്ങള് കഥാശ്രവണത്തിന് ഉപയോഗിക്കുക എന്ന് പറഞ്ഞില്ലേ നമ്മളത്. അത് അതെ. ഭക്തന്റെ ലക്ഷണങ്ങൾ പറയുന്നത്. ഓക്കെ. പറയണോ അത്? ശ്ലോകം 18 ശ്ലോകം 18 പാതാരവിന്ദങ്ങളിൽ വാക്ക് ദിവ്യ ഗുണങ്ങളെ പുകഴ്ത്താൻ കൈകൾ അദ്ദേഹത്തിന്റെ കർണങ്ങൾ കൃഷ്ണന്റെ ഭഗവാന്റെ കഥാശ്രവണത്തിന് കവികൾ ഒന്നീ നിങ്ങൾ കാര്യം പറയും. എന്നെ ചുമ്മാ വിളിക്കണം, എന്റെ ക്ലാസ് പോകും. അച്ഛൻ കിടന്ന് വിളിക്കണം, കാര്യം പറയുന്നത്. സ്വരൂപത്തെ സന്ദർശിക്കലും ശരീരം ഭക്തന്മാരെ സ്പർശിക്കുന്നതിലും ഏർപ്പെട്ടു. സാന്നിധ്യം ഭഗവാൻ അർപ്പിച്ച താമരപ്പൂക്കളുടെ സൗരഭ്യത്തിലും നാവ് തൃക്കാൽക്കൽ അർപ്പിക്കപ്പെട്ട തുളസികളുടെ ആസ്വാദനത്തിലും മുഴുകി. രാജാവിന്റെ കാലുകൾ ഭഗവത് ക്ഷേത്രങ്ങളിലേക്കുള്ള തീർത്ഥയാത്രയിലും ശിരസ് തിരുമുമ്പിൽ പ്രണമിക്കുന്നതിലും അഭിലാഷങ്ങൾ അവിടുത്തെ ആജ്ഞകൾ നിറവേറ്റുന്നതിലും തുടർന്നുകൊണ്ടേയിരുന്നു. ഭക്തന്റെ ലക്ഷണങ്ങളാണ് ഈ അഭൗതിക പ്രവർത്തികളെല്ലാം. ഈ പറഞ്ഞതൊക്കെയാണ് ഒരു ഭക്തന്റെ ലക്ഷണങ്ങള് പറയുന്നത്. ഇത്രയും ക്വസ്റ്റ്യൻ ആണ് നമ്മൾ ഇട്ടിട്ടുണ്ടായിരുന്നു അല്ലേ? അതെ. പിന്നെ ഒരു ചോദ്യം കൂടി ഉണ്ടായിരുന്നു, ഞാനത് ഇടാൻ വിട്ടുപോയതാണ്. യോഗത്തില് നമ്മൾ 20-23 ശ്ലോകത്തിൽ പറയുന്നുണ്ടായിരുന്നു യോഗികള് എന്തില് ആസക്തരായവർക്ക് യോഗ പരിപൂർണത നേടാൻ സാധിക്കില്ല എന്നുള്ളൊരു പറഞ്ഞിട്ടുണ്ടായിരുന്നു നമ്മള്. അതായത് യോഗത്തിന്റെ ഉപോൽപ്പന്നങ്ങളിൽ ആസക്തരായവർക്ക് എന്തുണ്ടാവില്ല, അവർക്ക് പരിപൂർണത നേടാൻ സാധിക്കില്ല. അതായത് യോഗത്തിന്റെ ഉപോൽപ്പന്നങ്ങളിൽ ആസക്തരായവർക്ക് യോഗത്തിന്റെ ഉപോൽപ്പന്നങ്ങളിൽ ആസക്തരായവർക്ക് പരിപൂർണത നേടാനായിട്ട് സാധിക്കില്ല. യോഗത്തിന്റെ ഉപോൽപ്പന്നങ്ങൾ എന്ന് പറഞ്ഞാൽ നമുക്ക് മനസ്സിലായില്ലേ? നമ്മള് ഇപ്പൊ യോഗസിദ്ധിയിലൂടെ നമുക്ക് പിന്നെ എന്തൊക്കെ കിട്ടാൻ സാധ്യതയുണ്ട്? ഇതേപോലെ തന്നെ യോഗസിദ്ധി വരുമ്പോ നമുക്ക് കുറെ സിദ്ധികളൊക്കെ കൈവരും. ആ സിദ്ധികളിൽ നമുക്ക്